यशोदानन्दन हरे कृष्णा हरे कृष्णा कृष्ण कृष्ण हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण हरे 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 राम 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 हरे हरे राम गोविंद राधा जय जगन्नाथ देवा जय जगन्नाथ देवा जय जय गुरुदेवा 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 पदा प्रभुपदा पदा नित्य गौरा हरि हरि बोल नित्य गौरा हरि बोल प्रभुपाद की जय हरे कृष्ണ ഇന്ന് നമ്മള് 18-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിലോട്ട് കടക്കുകയാണ്. 18-ാം അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. ഈ അധ്യായത്തിന്റെ അവസാന ഭാഗം നമ്മള് ഇന്നലെ 40 വരെ ആയിരുന്നല്ലേ കണ്ടത്? 41 വരെ കണ്ടു. ഓക്കെ മാതാജി. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ चक्षुरुन्मीलनं येन तस्मै श्रीगुरवे नमः मनोभीष्टं स्थापितं येन भूतले स्वयं मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरुं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगणं त्वं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी नमामि हरिप्रिये पञ्चकल्परूपस्य पतितानां पावनेभ्यो नमः नमो पादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्य देशकारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री नित्यानन्द श्री अद्वैतगदाधरा हरे कृष्ण हरे कृष्ण हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे हरे राम राम हरे हरे ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് 18-ാമത്തെ അധ്യായം എല്ലാ ഭഗവത്ഗീതയുടെ ഒരു കൺക്ലൂഷൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. അതില് ആദ്യത്തെ 40 ശ്ലോകങ്ങളില് ഭഗവാൻ എന്തൊക്കെയാണ് പറഞ്ഞത്? ഭഗവാൻ ഇവിടെ വിവരിക്കുന്നത് ആദ്യം ഭഗവാൻ കർമ്മയോഗത്തെ കുറിച്ച് പറഞ്ഞു. നേരത്തെ നമ്മൾ 1 തൊട്ട് 6 വരെയുള്ള അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ ജ്ഞാനത്തെ കുറിച്ച് പറയുന്നു. പിന്നെ വീണ്ടും കർമ്മ പല ഗുണത്തിലുള്ളവർ അവരുടെ സ്വഭാവം എന്തൊക്കെയാണ്, എങ്ങനെയാണ് എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അടുത്ത ഈ ശ്ലോകം വരെ നമ്മൾ കഴിഞ്ഞു അല്ലെ? അപ്പൊ ഇനി 41, 41
തൊട്ട് 48 വരെയുള്ള ശ്ലോകങ്ങൾ സകാമ കർമ്മത്തിൽ നിന്ന് എങ്ങനെ നിഷ്കാമ കർമ്മത്തിലോട്ട് നമ്മൾ പോകും എന്നതിനെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞത്. അതില് 41 നമ്മളെല്ലാരും ജനിക്കുമ്പോഴേ നമുക്ക് ഓരോ സ്വഭാവം കാണും. അത് നമ്മളുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മം അനുസരിച്ചായിരിക്കും നമ്മളുടെ ഓരോ സ്വഭാവം. അപ്പൊ ആ സ്വഭാവം ഇപ്പൊ ഒരു ബ്രാഹ്മണനാണ് എന്നുണ്ടെങ്കിൽ ബ്രാഹ്മണന് കുറെ ക്യാരക്ടേഴ്സ് കാണും. ആ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അതിലൊന്നാണ് സത്യസന്ധനാവുക, ക്ഷമയുള്ളവനാവുക, കുറെ തപശ്ചര്യകൾ ചെയ്യുക. ഇതൊക്കെ ബ്രാഹ്മണന് ഉള്ള ഓരോ സ്വഭാവമാണ്. ഇതിനൊരു ഉദാഹരണമായിട്ട് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ജന്മനാ ബ്രാഹ്മണൻ എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ക്യാരക്ടർ, നമ്മൾ ഏത് ഫാമിലി ജനിച്ചാലും നമുക്കൊരു ക്യാരക്ടർ ഉണ്ടാവും. അത് ഉദാഹരണമായിട്ട് പണ്ടൊരു കുട്ടി ഗൗതമ മുനിയുടെ അടുത്ത് ചെന്നു. അപ്പൊ ആ കുട്ടി ഗൗതമ മുനിയുടെ അടുത്ത് ചെന്നിട്ട് എന്നെ അങ്ങ് എന്നെ ശിഷ്യനായിട്ട് അംഗീകരിക്കണം എന്ന് പറയുകയാണ്. അപ്പോ ഗൗതമ മുനി ചോദിക്കും, ശരി ഞാൻ നിന്നെ അംഗീകരിക്കാം, ആരാണ് നിന്റെ അച്ഛൻ, അച്ഛന്റെ പേരെന്താണെന്ന് ചോദിക്കും. അപ്പൊ ആ കുട്ടി പറയും, എനിക്ക് അറിയില്ല, ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് പറയാം എന്ന് പറയും. അങ്ങനെ അമ്മയുടെ അടുത്ത് ചെല്ലും. അമ്മയോട് പറയും അത് അമ്മയ്ക്കും അറിയില്ല ആരാണ് അച്ഛനെന്ന്. അപ്പൊ ഈ കുട്ടി അതേപോലെ ചെന്ന ഗൗതമ മുനിയുടെ അടുത്ത് പറയാണ്, എന്റെ അമ്മയും പറഞ്ഞു അമ്മയ്ക്ക് അറിയില്ല അച്ഛൻ ആരാണെന്ന്, അതുകൊണ്ട് എനിക്ക് അറിയില്ല, എന്റെ അച്ഛനെ അറിയില്ല എന്ന് പറയും. അത് കേട്ട ഉടനെ അദ്ദേഹം പറയും, നീ ഒരു ബ്രാഹ്മണനാണ്. കാരണം സത്യസന്ധമായിട്ട് ആ കുട്ടി വന്ന് പറഞ്ഞു. സാധാരണ ഒരു വ്യക്തി ആവുമ്പോ എന്താണ് അത് ഒളിക്കാൻ നോക്കും, അല്ലെ വേറെ എന്തെങ്കിലും പേരായിരിക്കും പറയുക. പക്ഷെ ഇവിടെ ആ കുട്ടി സത്യസന്ധമായിട്ട് പറയുകയാണ് ചെയ്തത്. അപ്പോ അതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കുന്നത്? ആ കുട്ടിയുടെ ആരും പഠിപ്പിച്ചു കൊടുത്തതല്ല, നീ ഇങ്ങനെ സത്യമേ പറയാവൂ, ഇങ്ങനെ പറയരുതെന്നൊന്നും പഠിപ്പിച്ചു കൊടുത്തതല്ല. ആ കുട്ടി നാച്ചുറലായിട്ട് അങ്ങനെ പറഞ്ഞതാണ്. അതായത് അവൻ സത്യസന്ധത, ഒരു ബ്രാഹ്മണന്റെ ക്വാളിറ്റിയാണ് ആ ഒരു സത്യസന്ധത എന്ന് പറയുന്നത്. അങ്ങനെ ആ കുട്ടി സത്യം പറഞ്ഞത് കൊണ്ട് ഗൗതമ മുനി തന്റെ ശിഷ്യനായിട്ട് ആ കുട്ടിയെ സ്വീകരിക്കുകയാണ് ചെയ്തത്. അപ്പോ അതുപോലെ ക്ഷത്രിയന് ഓരോ സ്വഭാവം കാണും. ഈ കലിയുഗത്തില് ഈ വർണ്ണാശ്രമ ധർമ്മം ഒന്നും ആരും ഫോളോ ചെയ്യുന്നില്ല. നമുക്ക് എല്ലാവർക്കും ചെറിയ ചെറിയ ബ്രാഹ്മണിക്കൽ ക്വാളിറ്റി കാണും, വൈശ്യ, ശൂദ്ര, ക്ഷത്രിയ എല്ലാ ക്വാളിറ്റിയും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് ഈ കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് ഇരിക്കുന്നത്. അപ്പൊ അവരെങ്ങനെയാണ് തന്റെ സ്വഭാവശുദ്ധിയിലേക്ക് എത്തുക? എങ്ങനെ സ്വഭാവശുദ്ധിയിൽ ഉയരാൻ സാധിക്കും? നമ്മളുടെ സ്വഭാവം എത്ര നീചമായ സ്വഭാവം ആണെങ്കിൽ പോലും നമ്മൾ ഒരു കാര്യം ചെയ്താൽ മതി, ആ കാര്യം ചെയ്താൽ നമുക്ക് സ്വഭാവശുദ്ധി ഉണ്ടാവും. എന്താണ് ചെയ്യേണ്ടത്? പറഞ്ഞോളൂ. ഭഗവാന്റെ അതെ, ഈ കലിയുഗ ധർമ്മമായ ഹരേ കൃഷ്ണ മഹാമന്ത്രം ആ മന്ത്രം ചൊല്ലിയാൽ മതി. അതാണ് ഈ കലിയുഗത്തിലെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. നമ്മൾ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ എത്ര നീചനായിട്ടുള്ളവരാണെങ്കിൽ പോലും പക്ഷെ അത് ചൊല്ലാൻ തോന്നണം. അതാണ് ബുദ്ധിമുട്ട്, അല്ലേ? അപ്പൊ അത് ചൊല്ലിക്കഴിഞ്ഞാല് നമുക്ക് വൈഷ്ണവനായിട്ട് ഉയരാൻ സാധിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതോടുകൂടി വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനിലും ഉയർന്നതാണ് വൈഷ്ണവൻ. പണ്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി, ആരാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ? അറിയാമോ? ഭക്തി ശ്രീല പ്രഭുപാദയുടെ ഗുരു. ഹരേ കൃഷ്ണ. അതെ, ശ്രീല പ്രഭുപാദർ, നമ്മളുടെ ഇസ്കോൺ സ്ഥാപകാചാര്യനായ ശ്രീല പ്രഭുപാദരുടെ ഗുരുവാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു. ചെറിയ പ്രായത്തില് 5-6 വയസ്സുള്ളപ്പോഴേ 700 ശ്ലോകങ്ങളും ഫുൾ അറിയായിരുന്നു ഭഗവത്ഗീതയിലെ. ചെറുപ്രായത്തിലെ ആ പാണ്ഡിത്യം തെളിയിക്കുന്ന അദ്ദേഹം സാധാ വ്യക്തിയല്ല. ഒരു നമ്മുടെ ഗോലോകത്തു നിന്നുള്ള ആ ഒരു മഞ്ജരി തന്നെയാണ് അദ്ദേഹം. അപ്പൊ ആ അദ്ദേഹം ഒരിക്കൽ ഒരു വലിയ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവിടെ ഒരു വാഗ്വാദം ഉണ്ടായി. ബ്രാഹ്മണനാണോ വലുത് അതോ ക്ഷത്രിയനാണോ വലുത് എന്നുള്ള ഒരു വാഗ്വാദം ഉണ്ടായി. അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി, അദ്ദേഹത്തിന്റെ അച്ഛനാണ് ഭക്തി വിനോദ് താക്കൂർ. ഭക്തി വിനോദ് താക്കൂർ വലിയ വൈഷ്ണവനാണ്. അദ്ദേഹം മജിസ്ട്രേറ്റ് ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് സുഖമില്ലാത്തത് കാരണം ആ വാഗ്വാദത്തിന് തന്റെ മകനെയാണ് വിട്ടത്. അങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ അവിടെ ചെന്നു. ആ വാഗ്വാദത്തിൽ ആദ്യം അദ്ദേഹം സംസാരിച്ചപ്പോ ബ്രാഹ്മണരെ പുകഴ്ത്തി സംസാരിച്ചു. ബ്രാഹ്മണർ വളരെ വലിയ ആൾക്കാരാണ്, ദേവന്മാര് പോലും ബ്രാഹ്മണരുടെ കാൽ തൊട്ട് വന്ദിക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണമായി വസിഷ്ഠനെയും വിശ്വാമിത്രനെയും ഒക്കെ പറഞ്ഞു. അപ്പൊ ബ്രാഹ്മണർ എന്താ വിചാരിച്ചു, അപ്പം നമ്മൾ തന്നെ ഏറ്റവും വലുത്, അങ്ങനെ ചിന്തിച്ചു. നമ്മളുടെ സൈഡിലാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ എന്ന് വിചാരിച്ചു. അതിനുശേഷം
അദ്ദേഹം പറയാൻ തുടങ്ങി. എന്നാൽ അതിലും വലുതാണ് വൈഷ്ണവൻ എന്ന് പറഞ്ഞു. ബ്രാഹ്മണർ, ബ്രഹ്മത്തെ അറിഞ്ഞവർ മാത്രമാണ് ബ്രാഹ്മണർ. എന്നാൽ ഭഗവാനെ മനസ്സിലാക്കിയത്, ബ്രഹ്മൻ സാക്ഷാത്കാരത്തിലും ഏറ്റവും ഉയർന്ന സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഭഗവാൻ സാക്ഷാത്കാരമാണ്. ആ ഭഗവാനെ മനസ്സിലാക്കിയത് അത് വൈഷ്ണവരാണ്. അങ്ങനെ അദ്ദേഹം ആ ഭാഗവതത്തിൽ ജയിക്കുകയും എല്ലാരും, ആ സദസ്സിലുള്ള എല്ലാരും വന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ കാൽക്കൽ വന്ന് വീണ് വണങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മളുടെ സ്വഭാവം നമുക്ക് ട്രെയിൻ ചെയ്ത് ഈ ഒരു നാമജപം അത്രയും ശക്തമാണ്. അങ്ങനെ നാമം ജപിക്കുമ്പോ നമുക്ക് എന്താണ് ഈ ഒരു സ്വഭാവത്തിൽ വൈഷ്ണവനായിട്ട് ഉയരാൻ സാധിക്കുകയാണ് ചെയ്യുന്നത്. ജന്മം കൊണ്ടല്ല അവൻ വൈഷ്ണവനാകുന്ന, കർമ്മം കൊണ്ടാണ്. നമ്മൾ ഏത് ഫാമിലിയിൽ ജനിച്ചാൽ പോലും ആ കർമ്മം വെച്ച് നമുക്ക് ഉയരാൻ സാധിക്കും. ചില സമ്പ്രദായങ്ങളിലൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒത്തിരി പ്രോസസ്സ് ചെയ്യേണ്ടി വരും. പക്ഷെ നമ്മൾ വൈഷ്ണവർക്ക് അത്രയും പ്രയാസമേറിയ തപശ്ചര്യകളൊന്നും ചെയ്യണ്ട. നമ്മുടെ ആചാര്യന്മാര് പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. എന്നാൽ കൂടുതൽ തപശ്ചര്യ ചെയ്യുക, കൂടുതൽ ത്യാഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതും ഒരു അന്ധകാരത്തിലേക്ക് പോവുകയാണ്. അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും, ഭഗവാന് കോൺസെൻട്രേറ്റ് ചെയ്യില്ല. അപ്പൊ അത്രയും എളുപ്പമുള്ള വഴിയാണ് നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്നത്. ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിയാൽ മാത്രം മതി. നമ്മൾ ഏത് തൊഴിലിൽ ഏർപ്പെട്ടിരുന്നാൽ പോലും ഭഗവാനെ സേവിക്കുന്നു എങ്കിൽ അവർ പരമോത്കൃഷ്ടമായ പരിപൂർണത നേടി. നമ്മൾ പരിപൂർണത നേടി എന്ന് പറയുന്നത് നമ്മൾ ഏത് തൊഴിൽ ചെയ്താലും ആ ഒരു തൊഴിൽ ഹരേ കൃഷ്ണ ഏത് തൊഴിൽ ചെയ്താലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഏത് തൊഴിലാണെങ്കിൽ പോലും ഭഗവാനെ സേവിക്കുന്നു എങ്കിൽ അവർ പരമോന്നതമായ ആ ഒരു പരിപൂർണത നേടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. യദ പ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തതം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അപ്പോൾ എല്ലാ ജീവികളിലും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക, അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുക. നമ്മൾ ഏത് തൊഴിൽ ഏർപ്പെട്ടിരുന്നാലും ശരി, നമ്മൾ ഭഗവാനെ സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പരിപൂർണതയിൽ എത്താമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകങ്ങളില് ഭഗവാൻ നമുക്ക് എങ്ങനെ ഭക്തിയുത സേവനത്തിലേക്ക് ഉയരാമെന്നാണ് പറയുന്നത്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമഃ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ ഇവിടെ പറയുന്നത് ബ്രഹ്മഭൂത എന്ന് പറഞ്ഞാൽ, ബ്രഹ്മഭൂത അവസ്ഥ എന്ന് പറയുന്നത് ഒരു അവ്യക്തവാദിക്കും കിട്ടുന്നതാണ്. അവ്യക്തവാദി എന്ന് പറഞ്ഞാൽ ഭഗവാന് ശരീരമില്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് അവ്യക്തവാദികൾ. അപ്പൊ അവർക്ക് വരെ ബ്രഹ്മഭൂത അവസ്ഥ ലഭിക്കും. എങ്ങനെയാണ് അവർക്ക് ലഭിക്കുക? അവര് സകാമ കർമ്മം ചെയ്ത് ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ് എന്ന് മനസ്സിലാക്കി അങ്ങനെ അവർ എല്ലാത്തിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആവും. ഭൗതികമായിട്ടുള്ള ഒന്നിലും ഒരു ആഗ്രഹം കാണില്ല, ഒന്നിലും ദുഃഖിക്കാനില്ല. എല്ലാം ഭഗവാന്റെ ആ ഒരു ഭഗവാൻ എന്ന് പറഞ്ഞാൽ അവർ ബ്രഹ്മത്തിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. ആ ബ്രഹ്മത്തിന്റെ ആണ് എന്നുള്ള ചിന്തയിൽ അവർ മുക്തരാവുകയാണ് ചെയ്യുന്നത്. ആ ഒരു അവസ്ഥയാണ് ബ്രഹ്മഭൂത. അപ്പൊ ഈ ബ്രഹ്മഭൂത എന്നുള്ള അവസ്ഥ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മൾ ആ അവസ്ഥയിൽ തന്നെയാണ്. കാരണം നമ്മൾ ഈ ഭഗവാന് വേണ്ടി സേവിക്കുക, ശരിക്കും എന്താണ്, ഒന്നിലും ദുഃഖിക്കുന്നില്ല, ആഗ്രഹങ്ങളില്ല, എല്ലാം എല്ലാം ഭഗവാൻ ഉള്ളതാണ്. ആ ഒരു നിലയിലേക്ക് ഭക്തി കൊണ്ട് മാത്രം നമുക്ക് ഉയരാൻ സാധിക്കും. അല്ലാതെ ഈ ബ്രഹ്മവാദികൾ ചെയ്യുന്ന പോലെ അത്രയും കാര്യങ്ങൾ ചെയ്യണമെന്നില്ല. അതിന് പ്രഭുപാദർ പറയും, ഭക്തിയുത സേവനം ചെയ്യുന്നവർ ബില്യനിയർ ആണ്, അവർക്ക് കോടിക്കണക്കിന് പൈസ ഉള്ളതുപോലാണ്. എന്നാൽ ഈ ബ്രഹ്മവാദികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ലക്ഷക്കണക്കിന് പൈസ ഉള്ളവർ പോലാണ്. കാരണം അവർ കുറെ കഷ്ടപ്പെട്ടാണ് ലക്ഷങ്ങളിലെത്തിയത്.
ഭക്തിയുത സേവനം ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാനെ കുറിച്ച് എന്താ പറയുകയും ഭഗവാനെ സ്മരിക്കുകയും ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ ബ്രഹ്മഭൂത അവസ്ഥയൊക്കെ ഓൾറെഡി അറ്റൈൻ ചെയ്ത് കഴിഞ്ഞു. അതാണ് ബ്രഹ്മഭൂത എന്ന് പറയുന്നത്. ബ്രഹ്മവാദികൾക്ക് അത് ജ്ഞാനം കൊണ്ട് അവർ ഉയരുന്നു. പക്ഷെ നമുക്ക് ജ്ഞാനം കൊണ്ട് ഉയരുന്നതിന് പകരം ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ജ്ഞാനവും കിട്ടുന്നു. നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശുദ്ധ ഭക്തിയുത സേവനത്തിൽ നമ്മൾ എപ്പോഴും ആ ഒരു സേവനത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ ബ്രഹ്മഭൂത അവസ്ഥ ഓൾറെഡി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തുമ്പോൾ നമുക്ക് ഒരു ആഗ്രഹവും കാണില്ല. കാരണം നമുക്കെല്ലാം ഭഗവാനാണ്. നമ്മൾക്ക് ഭൗതികമായിട്ട് ആഗ്രഹങ്ങൾ ഒന്നും കാണില്ല. കല്ലും സ്വർണവും എല്ലാം ഒരുപോലെ തോന്നും. എനിക്ക് വലുത്, ഞാൻ ചെറുത്, ആ ഭാവം കാണില്ല. അതുപോലെ ഭഗവാനല്ലാതെ മറ്റൊരു ചിന്ത കാണില്ല. നമ്മൾ എപ്പോഴും സന്തോഷവാനായിരിക്കും. ആഗ്രഹത്തിന് നമ്മൾ വലയിൽപ്പെട്ടില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മൾ എത്തുക. എല്ലാത്തിലും ഭഗവാനെ കാണുകയാണ് ചെയ്യുന്നത്. ഭക്ത്യാ മാമഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഭക്ത്യാ മാമഭിജാനാതി, ഈ ഒരു സെന്റൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ എന്താ പറയുന്നത്? ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. വേറെ ഒരു രീതിയിലും ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ബ്രഹ്മവാദികൾ എന്താ മനസ്സിലാക്കുന്നത്? അവര് ആ പ്രകാശം വരെ പോകുന്നുള്ളൂ. ഭഗവാന് രൂപമുണ്ടെന്നോ ശ്യാമസുന്ദര രൂപമാണെന്നോ ഭഗവാന്റെ ലീലകളൊന്നും അവർക്ക് മനസ്സിലാവില്ല. എന്നാൽ ഭക്തിയുത സേവനം കൊണ്ട്, അത് ഭഗവാൻ തന്നെ ഉറപ്പിച്ചു പറയുന്നു, ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് ദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയും. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെക്കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ആ ഭക്തി കൊണ്ട് നമ്മൾ ഭഗവാനെ അറിയുകയാണ്. എന്നാൽ ഒരു ബ്രഹ്മഭൂത അവസ്ഥയിലുള്ള ഒരു വ്യക്തി എങ്ങനെയാണ്? അവര് ജ്ഞാനം ലഭിച്ചതിന് ശേഷം ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തുകയാണ്. എന്നാൽ ഭക്തി കൊണ്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോഴോ നമ്മൾക്ക് ഓൾറെഡി ആ പൂർണ്ണ ബോധം ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നു. ആ ബോധം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഈ ഒരു പിക്ചറിൽ കാണിച്ചേക്കുന്ന ആരാന്ന് മനസ്സിലായോ? പറഞ്ഞോളൂ. ഇവിടെ എന്താണ്? ഗജേന്ദ്രൻ കഴിഞ്ഞ ജന്മം ആരായിരുന്നു? കഴിഞ്ഞ ജന്മം രാജാവിന്റെ പേരറിയോ? ഗജേന്ദ്രൻ ഇന്ദ്രദ്യുമ്ന രാജാവായിരുന്നു ഗജേന്ദ്രൻ. അപ്പൊ ഈ രാജാവ് വളരെ വലിയ ഭക്തനായിരുന്നു. അദ്ദേഹം തന്റെ തന്റെ രാജ്യഭരണമൊക്കെ ഉപേക്ഷിച്ചിട്ട് ഭയങ്കര മെഡിറ്റേഷനിലായിരുന്നു. അങ്ങനെ ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അതുവഴി അഗസ്ത്യ മുനി വരുന്നത്. അഗസ്ത്യ മുനി ഇങ്ങനെ വന്നത് കണ്ടപ്പോൾ വരുന്നത് തന്റെ ശിഷ്യന്മാരുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. ആ മുനി വരുന്നത് ശരിക്കും ഇന്ദ്രദ്യുമ്ന രാജാവ് ഈ അഗാധമായ ഉള്ള ആ ധ്യാനത്തിലായതുകൊണ്ട് മുനിയെ ശ്രദ്ധിച്ചില്ല, കണ്ടതേയില്ല. അപ്പൊ തന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞ് ഒരു ആനയെ പോലെ അനങ്ങാതിരിക്കുന്നു. സാധാരണ മുനിവര്യന്മാര് വരുമ്പോൾ നമ്മൾ എണീറ്റ് റെസ്പെക്ട് ചെയ്യണം. അങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞ് ശപിക്കുകയാണ്. നീ ഒരു മതയാനയായി മാറട്ടെ, ആനയായി മാറട്ടെ. അപ്പൊ അദ്ദേഹം ആദ്യം തന്നെ ഞെട്ടി ഉണർന്ന് അദ്ദേഹം ക്ഷമ ചോദിക്കും. ക്ഷമ ചോദിച്ചിട്ട് പിന്നെ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം ഇതെല്ലാം ഭഗവാൻ വിചാരിക്കാതെ ഇതൊന്നും നടക്കില്ലല്ലോ, ഇതെനിക്ക് വരാനുള്ളതാണ്. അങ്ങനെ അദ്ദേഹം തിരിച്ചൊന്നും പറയാതെ അത് സ്വീകരിച്ച് അടുത്ത ആനയായി മാറുകയാണ്. അപ്പൊ ആനയായി മാറിയപ്പോൾ ആന അവിടെ തന്റെ കുടുംബമൊക്കെ ആയിട്ട് ആർത്തുല്ലസിച്ച് ഗജവീര്യനായിട്ട് നടക്കുകയാണ്. അപ്പോഴാണ് തടാകത്തിൽ ചെല്ലുന്നത്. തടാകത്തിൽ കുളിക്കാൻ ഇറങ്ങുമ്പോൾ ഒരു മുതല വന്ന് കടിക്കുന്നു. കൂക്കു എന്ന ആ ഒരു ഗന്ധർവനാണ് മുതലയായിട്ട് ശാപം കിട്ടി വന്നതാണ്. ആ ഗന്ധർവൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു മുനി നദിയിൽ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ വെള്ളത്തിന്റെ അടിയിൽ കൂടെ കാലെ പിടിച്ചു വലിച്ചു. തമാശ പോലെ ചെയ്തതാണ്. അപ്പൊ നീ മുതലയെ പോലെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ആ ഗന്ധർവന് ശാപം കിട്ടിയാണ് മുതലയായത്. വെള്ളത്തിൽ ഇങ്ങനെ മുതലയായി കിടക്കുകയാണ്. അങ്ങനെ 1000 വർഷം ഈ ഒരു ഗജേന്ദ്രൻ ഈ മുതലയുടെ
ആ വായിൽ ഒരു കാല് പെട്ടിരിക്കുകയാണ്. കുടുംബാംഗങ്ങളെല്ലാം രക്ഷിക്കാൻ ശ്രമിക്കും, അവരെല്ലാം കൈവിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ അവരെല്ലാം വിട്ടിട്ട് പോകും. അവസാനം ഗജേന്ദ്രന് തന്റെ പൂർവ്വജന്മത്തിന്റെ ആ ഒരു സ്മൃതി കാരണം മറ്റാരെയും വിളിച്ചില്ല, മറ്റു ദേവന്മാരെയോ ആരെയും വിളിച്ചില്ല, ഭഗവാനെ തന്നെ ആ നദിയിലുണ്ടായിരുന്ന ആ താമര ഉയർത്തി ഭഗവാനെ വിളിക്കുകയാണ്. ഭഗവാനെ ആ ഒരു വിളി കേട്ട് ഭഗവാനെ ഗജേന്ദ്ര സ്തുതി ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. അങ്ങനെ ഗജേന്ദ്രൻ സ്തുതി, ആ ഗജേന്ദ്രൻ വിളിച്ചത് അയ്യോ ദൈവമേ എന്നെ രക്ഷിക്കൂ, എന്റെ കാല് വേദനിക്കുന്നേ, അങ്ങനല്ല സ്തുതിച്ചത്, ഭഗവാനെ കീർത്തിക്കുകയാണ് ചെയ്തത്. ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് ആ ശ്ലോകങ്ങൾ പറഞ്ഞ അവസാനമാണ് എന്നെ ഈ ഒരു വേദനയിൽ രക്ഷിക്കാൻ പറയുന്നത്. അല്ല ആദ്യമേ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അയ്യോ എന്നെ രക്ഷിക്കേ അങ്ങനെ ആയിരിക്കുമല്ലേ നമ്മൾ ആദ്യം തന്നെ വിളിച്ചു പറയുക. പക്ഷെ ഇവിടെ ഗജേന്ദ്രൻ ഭഗവാനെ ആ ഒരു കീർത്തനം പാടി സ്തുതിച്ചതിന് ശേഷം ഭഗവാന് രക്ഷിക്കാൻ പറയുകയാണ്. അങ്ങനെ ഭഗവാൻ വേഗം തന്നെ ആ ഗരുഡന്റെ പുറത്തേറി വന്ന് തന്റെ ചക്രം വിടുന്നു. ചക്രം വിട്ടുമ്പോ ആദ്യം ആരെയാണ് ഇവിടെ മോക്ഷം കൊടുക്കുക? ചക്രം വിടുമ്പോ എന്താ സംഭവിക്കുക? ആർക്കാ ആദ്യം മോക്ഷം കിട്ടുക? ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ. ചക്രം വന്ന് എവിടെയാണ്? മുതലയിലല്ലേ വന്ന് കട്ട് ചെയ്യുന്നത്. അപ്പൊ ആദ്യം മോക്ഷം കിട്ടുന്ന ആ മുതലയ്ക്കാണ് മോക്ഷം കിട്ടുന്നത്. അപ്പൊ ആദ്യം മുതലയ്ക്കാ മോക്ഷം കിട്ടിയത്. അതെന്തുകൊണ്ടാണ്? കാരണം ഒരു ഭക്തന്റെ കാൽക്കലാണ് ആ ഒരു മുതല പിടിച്ചതല്ലേ. കടിച്ച് വേദനിപ്പിക്കുകയാണെങ്കിൽ പോലും ആ ഭക്തന്റെ കാലിൽ പിടിച്ചത് കൊണ്ടാണ്. ഇത് ആചാര്യന്മാര് പറയുന്നതാണ്, ഇതിന്റെ ഒരു പർപ്പോട്ടായിട്ട് പറയുന്നതാണ്. ഭക്തന്റെ കാലിൽ പിടിച്ചുകൊണ്ട് ആദ്യം തന്നെ മുതലയ്ക്ക് മോക്ഷം ലഭിച്ചു. അതേപോലെ നമുക്കറിയാം കാളിയമർദ്ദനം, കാളിയനെ ഭഗവാൻ വധിക്കില്ല, കാളിയനെ അവസാനം ശാസിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അതിലൊരു റീസൺ, കാളിയൻ അഭയം തേടിയത് ഭഗവാന്റെ ഭക്തയായ യമുനാ ദേവിയുടെ അടുത്താണ് ആ അഭയം തേടിയത്. അപ്പൊ ഭക്തന്മാരുടെ അഭയം തേടുന്നവരെ ഭഗവാൻ എപ്പോഴും രക്ഷിക്കുകയുള്ളൂ. അങ്ങനെ ഇവിടെ ആ ഒരു മുതലയ്ക്കും മോക്ഷം കിട്ടി, പിന്നെ ഗജേന്ദ്രനും മോക്ഷം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തിയുത സേവനം, വെറും ഒരു ആനയായിട്ട് പോലും, ആനയുടെ ശരീരം ഏത് ജീവജാലമാണെങ്കിലും ഭക്തി കൊണ്ട് വിളിച്ചാൽ ഭഗവാൻ വേറൊന്നുമല്ല നോക്കുന്നത്, തന്റെ രൂപമോ തന്റെ പണമോ ഒന്നുമല്ല, നമ്മൾ എത്ര പൈസയാണ് ക്ഷേത്രത്തിൽ കൊടുത്തത്, ഇതൊന്നുമല്ല ഭഗവാൻ നോക്കുന്നത്, നമ്മുടെ ഭക്തിയാണ്. ആ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇവിടെ പറയുന്നുണ്ട് വിശദേ എന്ന് പറഞ്ഞാൽ ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. പക്ഷെ ബ്രഹ്മവാദികൾ എന്താണ് ഇതിൽ പറയുന്നത്? അവര് പറയുന്നത് വിശദേ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ഒന്നിക്കുന്നു. അങ്ങനെ കുറെ വേർഷൻ, ഈ നമ്മൾ പ്രഭുപാദരുടെ ഭഗവത്ഗീത പഠിക്കുന്നതിന് മുമ്പ് പല ഭഗവത്ഗീതയിൽ നമ്മൾ ഭഗവാനുമായിട്ട് അലിഞ്ഞു തരുന്നു, ഭഗവാനിൽ ഒന്നാകുന്നു, ഇങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഭഗവാൻ അത് ഒരു തരം, അവര് പുറമെ ഒരു കടൽ എടുക്കുവാണെങ്കിൽ കടലിനകത്ത് കുറെ നദികൾ വന്ന് ചേരുന്നു. അപ്പൊ ആ കടലും നദിയും ഒന്നല്ലേ? അപ്പൊ നമ്മളും ഭഗവാനായി അലിയുന്നു. ഇങ്ങനെയാണ് അവർ എക്സാമ്പിൾ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല. ആ കടലിന്റെ അടിയിലുള്ള എത്രയെത്ര ജീവജാലങ്ങളുണ്ട്, എത്രയെത്ര മത്സ്യങ്ങളും ഒക്കെ ആ ഒരു കടലിന്റെ അടിത്തട്ടിലുണ്ട്. അതുപോലെ അഗാധമായി പോയാൽ, അങ്ങ് ഡീപ്പായിട്ട് പോയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റൂ. ആ അടിത്തട്ടിലുള്ള മത്സ്യങ്ങളെ പോലെ നമ്മൾ ഭഗവാനെ ആ സാമ്രാജ്യത്തിൽ എത്തിച്ചേരണം. അങ്ങ് അടിത്തട്ടിൽ പോയി ഭഗവാനെ അറിയണം. അവര് ആ ബ്രഹ്മജ്യോതി വരെ അവർക്ക് മനസ്സിലാവുന്നുള്ളൂ. അതിന്റെ മുകളിൽ ഭഗവാൻ ഉണ്ടെന്ന് ബ്രഹ്മവാദികൾ മായാവാദികൾ മനസ്സിലാക്കുന്നില്ല. അതാണ് വിശദേ എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം മറ്റു ഭഗവത്ഗീതയിൽ പല രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നിൽ ഉൾപോകുന്നു എന്ന് പറഞ്ഞാൽ എന്റെ ഉള്ളിൽ കയറുന്നു എന്നല്ല, ഭഗവാന്റെ ആ സാമ്രാജ്യത്തില്, ഭഗവാന്റെ ആ ലോകത്തിൽ എത്തുന്നു എന്നാണ് ഈ ഒരു വാക്കിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം. സർവകർമാണ്യപി സദാ കുർവാണോ മദ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഭഗവാൻ ഇവിടെ ആ ഒരു ഉറപ്പ് നമുക്ക് തരികയാണ്.
നമ്മൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. കഴിഞ്ഞ ജന്മം അല്ലെ ഈ ജന്മം തന്നെ ഞാൻ എന്തെല്ലാം പാപമാണ് ചെയ്തത്. ഈ ഒരു ഭഗവത്ഗീത മനസ്സിലാക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അപ്പൊ ഇത്രയും നാൾ ഞാൻ ഇതൊക്കെയായിരുന്നോ ചെയ്തത്, ഇതൊക്കെ എന്ത് തെറ്റായിരുന്നു. അതൊന്നും കൊണ്ടും പേടിക്കേണ്ട. ഭഗവാൻ പറയുന്നു അതെല്ലാം ഭഗവാൻ എന്താണ് ക്ഷമിക്കും. ഭഗവാൻ ആ കാരുണ്യവാനാണ്. നമ്മളൊരു ഭക്തനായാൽ മാത്രം മതി. എല്ലാ പ്രവൃത്തിയും ഭഗവാനെ ആശ്രയിച്ച് ചെയ്താൽ മാത്രം മതി. അങ്ങനെ ഭഗവാന്റെ കാരുണ്യവും സംരക്ഷണവും ശാശ്വതമായ അനശ്വരമായ ഭഗവാന്റെ ആ ധാമം പ്രാപിക്കാനും നമുക്ക് സാധിക്കും. നമ്മൾ എത്രയൊക്കെ പാപം ചെയ്താലും ആ ഒരു ഭക്തിയുദ്ധ സേവനം കൊണ്ട് നമുക്ക് അതെല്ലാം കഴുകി കളയാൻ പറ്റും. പക്ഷേ ഈ ഭക്തിയുദ്ധ സേവനത്തിന്റെ മറവിൽ നമ്മൾ ഇനി പാപം ചെയ്യുന്നത് അത് തെറ്റാണ്. എന്തായാലും ഞാൻ നാമം ജപിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഞാൻ കുറച്ച് പാപം ചെയ്താലും കുഴപ്പമില്ല, നാമജപം കൊണ്ട് അത് കഴുകി കളയാലോ. അത് പക്ഷേ തെറ്റാണ്. ഭഗവാനെ ആർക്കും പറ്റിക്കാൻ പറ്റില്ല. നമ്മൾ കള്ളനാണെങ്കിൽ ഏറ്റവും വലിയ കള്ളനാണ് ഭഗവാൻ. ഭഗവാൻ അറിയാം നമ്മളുടെ എന്താണ് ഉദ്ദേശിച്ചതെന്ന്, നമ്മളുടെ മനസ്സിലെ ഇരിപ്പും എല്ലാം ഭഗവാൻ അറിയാം. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഭഗവത് സേവനം ചെയ്യുക. ചിലപ്പോൾ വീട്ടിലെ സാഹചര്യം കൊണ്ട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ടി വരും. ഭഗവാൻ അർപ്പിച്ചത് ചെയ്താൽ മതി. എനിക്കത് സാധിക്കുന്നില്ല, ഇങ്ങനെ ഒരു സാഹചര്യം വന്നു, പക്ഷെ എനിക്കൊട്ടും അത് ചെയ്യാൻ ആഗ്രഹമില്ല. ഭഗവാൻ അതെല്ലാം മനസ്സിലാവും. അങ്ങനെ നമ്മൾ ഭക്തിയുത സേവനം എത്രയൊക്കെ പറ്റുമോ അത്രയും മാക്സിമം നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാൻ തന്നെ നമ്മളെ ഭക്തി കണ്ട് നമ്മുടെ സാഹചര്യങ്ങളെല്ലാം ഭഗവാൻ തന്നെ മാറ്റിത്തരും. അപ്പൊ ഒരു കൊച്ചുകുട്ടി നടക്കുന്നതിന് മുമ്പ് എത്ര വട്ടമാണ് വീഴുക. എന്നാലും ഒരു വട്ടം വീണ് കഴിയുമ്പോൾ ഞാൻ ഇനി നടക്കുന്നില്ല, വീഴും എന്ന് പറഞ്ഞിരുന്ന അതിന് പിന്നെ നടക്കാൻ സാധിക്കുമോ? അതേപോലെയാണ് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ വീണു പോകും. പക്ഷെ സാരമില്ല, വീണ്ടും നമ്മൾ എണീറ്റ്, അതായത് വീണ് പോയി, എനിക്ക് നാമം ജപിക്കാൻ പറ്റിയില്ല, പക്ഷെ ഇന്ന് പറ്റിയില്ല, പക്ഷെ ഞാൻ ഇനി എന്തായാലും നമുക്ക് കിട്ടുന്ന അവസരം എല്ലാം നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുക. ചിലപ്പോഴൊക്കെ നമ്മൾ മായയിലങ്ങ് അടിപ്പെട്ടു പോകും. എന്നാലും ശക്തിപൂർവം നമ്മൾ ആ ഒരു ഒരു ദൃഢവിശ്വാസത്തോടു കൂടി നമുക്കത് ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് ഭഗവാനെ കൂടുതൽ ഭക്തിയുത സേവനം ചെയ്യും. അങ്ങനെയുള്ളവരെ ഭഗവാന്റെ കാരുണ്യം കിട്ടും. നമ്മൾ ഭഗവാന്റെ സംരക്ഷണത്തിലായിരിക്കും. അങ്ങനെ നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. മച്ചിത്ത സർവദുർഗാനി മത്പ്രസാദാ തരിഷ്യസി അദച്ഛേത്വമഹങ്കാരാൻ നശ്രോഷസി വിനങ്ഷതി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമായിരിക്കും ഫലം. അപ്പൊ നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നാൽ, നമ്മളിപ്പോ ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിൽ തന്നെ കുറെ എതിർപ്പുകൾ കാരണം ഇത്രയും നാളും പോയ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലായിരിക്കും നമ്മൾ ഇനി പോകുന്നത്. അപ്പൊ പലരും നമ്മളെ കളിയാക്കും, ചിലപ്പോ നമുക്ക് എന്തെങ്കിലും വിഷമിക്കുന്ന രീതിയിലൊക്കെ പറയും. അപ്പൊ നമ്മൾ അതങ്ങ് ഇട്ടിട്ട് പോവാന്ന് വെച്ചോ, അങ്ങനെ ചെയ്യുമ്പോ എന്താ സംഭവിക്കുക? നമ്മൾ നാശത്തിലോട്ടാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞ എന്നെ എല്ലാരും കളിയാക്കും. നമുക്ക് ആ കളിയാക്കലല്ലല്ലോ വലുത്, നമുക്ക് ഭഗവാനാണ് വലുത്. ഇവരെല്ലാം മാറും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരെല്ലാരും അന്ധകാരത്തിലാണ്. ഇവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മളെ കളിയാക്കുകയും നമ്മളോട് ഇങ്ങനെ പെരുമാറുകയും ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന, മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ, അവര് ഇപ്പൊ വീട്ടിൽ നല്ല എതിർപ്പാണെങ്കിൽ അവര് കാണാത്ത രീതിയിൽ നമുക്ക് നാമം ജപിക്കാം. അപ്പൊ അവരെണീക്കുന്നതിന് മുമ്പ് നമുക്ക് വെളുപ്പിനെ എണീറ്റ് നാമം ജപിക്കാം. അതുപോലെ നമുക്ക് ഭക്തിയുത സേവനങ്ങളൊക്കെ ആരെയും ഒരു പ്രശ്നവും ഇല്ലാന്ന് കാണുമ്പോ ബാക്കിയുള്ളവരും സാധാരണ നമുക്ക് അത് അനുവദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും വിചാരിക്കേണ്ട എന്താണ് ചെയ്യേണ്ടത്? നമുക്കൊരു പ്രശ്നം വരുമ്പോൾ വീട്ടുകാര് പല പല ഉപദേശങ്ങൾ നമ്മൾ തരും. നമ്മളെ പേരൻസ്, നമ്മളെ അമ്മയും അച്ഛനും തരും, അല്ലെ നമ്മളെ ഭർത്താവോ ഭാര്യയോ ഉപദേശിക്കും, കൂട്ടുകാരുപദേശിക്കും. പക്ഷെ അവരുടെ ഉപദേശം എന്ന് പറഞ്ഞാൽ ഒട്ടും ആധ്യാത്മികമായ ഉപദേശമല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അർജുനന് തന്റെ ഗുരുവായി, ആധ്യാത്മിക ഗുരുവായി ഭഗവാൻ പറഞ്ഞു കൊടുത്തില്ലേ ഉപദേശം, അതുപോലെ അത്രയും ജ്ഞാനോദയം തരുന്ന ഉപദേശമാണ് നമ്മൾ കേൾക്കേണ്ടത്. കൃഷ്ണൻ ഒരിക്കലും പറഞ്ഞില്ല, അർജുനൻ പറഞ്ഞു എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ കൃഷ്ണ എന്ന് പറഞ്ഞപ്പോ കൃഷ്ണൻ എന്താ പറഞ്ഞ? സാരമില്ല, നീ വിഷമിക്കണ്ട, കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്ക്, നമുക്കൊന്ന് ബ്രേക്ക് എടുക്കാം. അങ്ങനൊന്നും അല്ല ഭഗവാൻ പറഞ്ഞത്. ഭഗവാൻ ആ ഒരു ജ്ഞാനം ഉപദേശിക്കുകയാണ് ചെയ്തത്.
അപ്പൊ ഭഗവത്ഗീത എന്ന ആ ഒരു ജ്ഞാനം നമുക്ക് എപ്പോഴും പ്രോത്സാഹനവും തരും, നമുക്ക് ആ ജ്ഞാനവും തരും. ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് ചെയ്താൽ മതി, ഭഗവത്ഗീത ഒന്ന് മറിച്ചു നോക്കിയാൽ മതി. അങ്ങനെ നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ ബോധവാനാകും. അങ്ങനെ ചെയ്താൽ തികഞ്ഞ ഒരു കൃഷ്ണാബോധത്തിൽ നമുക്ക് കടമകളെല്ലാം നിർവഹിക്കാൻ പറ്റും. അങ്ങനെ കടമകൾ നിർവഹിക്കാൻ പറ്റുന്നത് അപ്പോൾ നമ്മൾ ഭഗവാനെയാണ് നമ്മളുടെ ഏറ്റവും ഉറ്റ സുഹൃത്തായിട്ട് സ്വീകരിക്കേണ്ടത്. എന്നാൽ നമ്മൾ കൃഷ്ണാവബോധത്തിലല്ല പോകുന്നത് എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഭഗവാൻ പറയുന്നു, ആ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാൻ പറയുന്നത് അനുസരിക്കാതിരുന്നാലോ നാശമാണ് ഫലം. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നറിയാത്തവർ നാശത്തിലോട്ടാണ് പോകുന്നത്. കൃഷ്ണാബോധമുള്ള ആൾക്കാർ അവരെല്ലാം ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത്. അവരുടെ പ്രേരണ, ഭഗവത് പ്രേരണ കൊണ്ടാണ് അവരെല്ലാം ചെയ്യുന്നത്. അവർ 24 മണിക്കൂറും ഭഗവാനെ എങ്ങനെ സേവിക്കും എന്നുള്ള ചിന്തയിലാണ്. ഭഗവാൻ അറിയാം തന്റെ ഭക്തന് എന്താണ് കൊടുക്കേണ്ടതെന്ന്. ഈ നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ കാര്യം പോലും ഭഗവാൻ കാണാതിരിക്കില്ല. ഈ ഒരു പിക്ചറിൽ കാണിച്ചിരിക്കുന്ന എന്താണ്? പറഞ്ഞോളൂ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ആരൊക്കെയാണിത്? ജയലക്ഷ്മി മാതാജി, ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ആരാണ്? പറഞ്ഞോളൂ. ലക്ഷ്മി മാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ പറയുന്നൊന്നും കേൾക്കണില്ലേ? ഹരേ കൃഷ്ണ. ചൈതന്യ മഹാപ്രഭു ആണോ? ആ, ചൈതന്യ മഹാപ്രഭു. പിന്നെ ആരൊക്കെയാണ്? നിത്യാനന്ദ പ്രഭു. നിത്യാനന്ദ പ്രഭു. ആ, പിന്നെ രണ്ടുപേര് ചൈതന്യ പറഞ്ഞോളൂ. സുവർണപ്രഭ മാതാജി പറഞ്ഞോളൂ. അദ്വൈതാചാര്യര്. ഈ തറയിൽ കിടക്കുന്ന രണ്ടുപേര് ചൈതന്യ മഹാപ്രഭു ചക്രം എടുത്തത് എപ്പോഴാണ്? ജഗായി മതായി. ജഗായി മതായി. അതെ, ജഗായി മതായി ആണത്. അപ്പൊ ജഗായി മതായിയുടെ ആ ഒരു പാസ്റ്റ് ടൈം അവിടെ എന്താണ് സംഭവിച്ചത്? ഭഗവാനെ കുറിച്ച് ഒരു ചിന്തയില്ലാതെ എപ്പോഴും മദ്യം സേവിച്ച് അനീതികൾ മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരാണ് ജഗായി മതായി. അപ്പൊ അവരെ നന്നാക്കാമെന്ന ഉദ്ദേശത്തിൽ നിത്യാനന്ദ പ്രഭു അവരടുത്ത് വന്ന് പറയുകയാണ്, നിങ്ങൾ നാമം ജപിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ദേഷ്യം വന്ന് ഒരു കുടം എടുത്ത്, ആ കള്ളു കുടിച്ചുകൊണ്ടിരുന്ന ആ കുടം എടുത്ത് നിത്യാനന്ദ പ്രഭുവിന്റെ തലയിൽ അടിച്ചു പൊട്ടിക്കുകയാണ് ചെയ്തത്. അത് അറിഞ്ഞ് ഭഗവാൻ ഓടി വരികയാണ്. വന്ന് ചക്രമെടുത്ത് വധിക്കാൻ നോക്കി. അപ്പൊ നിത്യാനന്ദ പ്രഭു കാല് പിടിച്ച് പറയും, അരുത്, ഒന്നും ചെയ്യരുത്. ഈ യുഗധർമ്മം, അങ്ങ് ഈ ഒരു ആയുധമെടുക്കാനല്ല ഈ ഒരു അവതാരം എടുത്തത്. അവരോട് ക്ഷമിക്കൂ, അവർക്ക് ആ തെറ്റു പറ്റിയതാണ്, അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്. ഭഗവാൻ പിന്നീട് അവർക്ക് ആ ഒരു ഭക്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാന്റെ ആ ബോധത്തിൽ ഇരിക്കുക. അങ്ങനെ ഇരുന്നാൽ നമുക്ക് എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും. ഈശ്വര സർവഭൂതാനാം ഹൃദയേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്നെ പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത്, നമ്മൾ ആർക്ക് പരമാത്മാവ്, നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്ന പരമാത്മാവ്, ആ പരമാത്മാവാണ് നമ്മൾ ഓരോ ജീവജാലങ്ങളെയും ആ ഒരു ഡയറക്ഷൻ തരുന്നുണ്ട്. പരമപുരുഷനായി എല്ലാവരുടെയും ഹൃദയത്തിലും കുടികൊള്ളുന്നു. ഈ ഒരു ശ്ലോകം നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനെ ശുനി ചൈവ സ്വഭാഗേ ച പണ്ഡിത സമദർശിന. എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഇരിക്കുന്നു. ഇപ്പൊ പണ്ഡിതനായിട്ടുള്ള ഒരാൾ എല്ലാരെയും സമദർശിയായി കാണുന്നു. ഇപ്പൊ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുക. അപ്പൊ ഓരോ ജീവജാലങ്ങളുടെ ഹൃദയത്തിലും പരമാത്മാവ് ഇരിപ്പുണ്ട്. അപ്പൊ ആ പരമാത്മാവാണ് നമ്മളെ എല്ലാം നിയന്ത്രിക്കുന്നത്. നമ്മൾ ഈ ശരീരം വിട്ട് വേറൊരു ശരീരം എടുത്താൽ പോലും നമ്മൾ കഴിഞ്ഞ ശരീരത്തെ കുറിച്ച് മറന്നുപോകും. പക്ഷെ പരമാത്മാവിന് നമ്മളുടെ കഴിഞ്ഞ ശരീരവും ഇപ്പോഴത്തെ ശരീരവും ഇനി വരുന്നതും എല്ലാം അറിയാം.
ഭൂതം ഭാവി വർത്തമാനം എല്ലാം അറിയുന്നതാണ് പരമാത്മാവ്. പരമാത്മാവ് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആ പരമാത്മാവ് നമ്മളെ ഓരോ പ്രവൃത്തിയെയും നമുക്ക് നിയന്ത്രണം തരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ ജീവജാലങ്ങൾക്കും അവർക്ക് എന്താണോ അർഹിക്കുന്നത് അതായിരിക്കും കിട്ടുക. പരമാത്മാവിന്റെ ആ ഒരു ആജ്ഞപ്രകാരമാണ് ഭൗതിക പ്രകൃതി അതനുസരിച്ചുള്ള ശരീരം നമുക്ക് തരുന്നത്. അങ്ങനെ നമ്മൾ ആ ശരീരത്തിനനുസരിച്ചുള്ള പ്രവർത്തികളായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഓരോ ആഗ്രഹം അനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും എന്താണ് ഭഗവാന്റെ ആ ഒരു കൺട്രോളിലാണ്. അപ്പൊ നമുക്ക് എങ്ങനെ അറിയാം? നമ്മൾക്ക് ചിലപ്പം പറയും എന്റെ മനസ്സ് ഇങ്ങനെ പറഞ്ഞു. മനസ്സാണോ പറയുന്നത്, പരമാത്മാവാണോ പറയുന്നത്? എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ചില സമയത്തൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യും. ചില കാര്യങ്ങള് നമ്മളുടെ ഉള്ളില് ഇങ്ങനെ ഒരു നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചാലും ചിലപ്പോ പറയും വേണ്ട, അത് ചെയ്യണം എന്ന് പറയും. അപ്പൊ മനസ്സ് പറയുന്നതാണോ പരമാത്മാവ് പറയുന്നതാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. നമ്മളുടെ ഉള്ളില് ഇപ്പൊ പറഞ്ഞു പരമാത്മാവാണ് നമ്മളെ നിയന്ത്രിക്കുന്നതെന്ന്. പക്ഷെ നമുക്കറിയില്ലല്ലോ. നമുക്ക് ചിലപ്പോഴൊക്കെ മനസ്സിൽ ഓരോന്ന് തോന്നും. പക്ഷെ അത് മനസ്സ് പറയുന്നതാണോ പരമാത്മാവ് പറയുന്നതാണോ? ഏതായിരിക്കും പറയുന്നത്? പരമാത്മാവ് പറയുന്നത്, മനസ്സ് പറയുന്നത്. ഒരു മനസ്സ് പറയുന്ന ഏതാന്നറിയാവോ? ഞാനാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് ശരി എന്ന് പറയുന്ന എപ്പോഴും മനസ്സായിരിക്കും. മനസ്സ് പറയുന്നത് നമ്മൾ അപ്പ കേൾക്കാൻ പാടില്ല. അത് പ്രഭുപാദർ പറഞ്ഞതാണ്. പ്രഭുപാദരുടെ ഒരു ശിഷ്യൻ ഇങ്ങനെ ചോദ്യം ചോദിച്ചു, നമ്മൾ എങ്ങനെ മനസ്സിലാക്കും മനസ്സാണോ പരമാത്മാവാണോ പറഞ്ഞതെന്ന്? അപ്പൊ ഈഗോ മറ്റുള്ളവരുമായിട്ട് വാക്തർക്കം ചെയ്തിട്ട് നമുക്ക് ഇല്ല ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി എന്ന് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്നത്, നമ്മൾ ശരി എന്ന് പറഞ്ഞു വരുന്നത് അത് മനസ്സായിരിക്കും. എന്നാൽ പരമാത്മാവ് ശരിക്കും പറഞ്ഞാൽ പരമാത്മാവ് എല്ലാരോടും സംസാരിക്കില്ല, എല്ലാവർക്കും ഇത് കൊടുക്കില്ല. ഭക്തന്മാർക്ക് മാത്രമേ പരമാത്മാവ് നിരന്തരമായ ആ ഒരു ആജ്ഞ കൊടുക്കുകയുള്ളൂ. നിരന്തരമായി ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് ഞാൻ ആ ബുദ്ധി കൊടുക്കും. തേശാം സതതയുക്തായേ. അപ്പൊ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമുക്ക് ആ ബുദ്ധി ഭഗവാൻ തന്നെ തരും. നമ്മൾ ഈ ഭഗവത്ഗീത എന്തേലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളില് ഇത് ചെയ്യരുത്, ഇത് തെറ്റാണ് എന്ന് ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് ഭഗവാൻ ആ ബുദ്ധി കൊടുക്കും. അല്ലാതെ സാധാരണ വ്യക്തികൾക്ക് അത് കൊടുക്കില്ല. അതാണ് പരമാത്മാവ് ചെയ്യുന്നത്. നമ്മൾ എത്രമാത്രം ആത്മാർത്ഥമായിട്ട് ഭഗവാനിൽ ഭക്തി ചെയ്യുന്നോ, അത് നമ്മൾ ട്രൈ ചെയ്യുന്നോ, അത് നോക്കിയാൽ മതി. നമ്മൾ മടി പിടിച്ചിരിക്കാതെ എന്നെ കൊണ്ട് പറ്റുന്ന രീതി ഒരു മാലെങ്കിൽ ഒരു മാല അത് ട്രൈ ചെയ്യുകയെങ്കിലും ചെയ്താൽ നമ്മളുടെ ആ ഒരു ഡിറ്റർമിനേഷൻ കണ്ടിട്ട് നമ്മളുടെ ഉള്ളിൽ ഭഗവാൻ തന്നെ ഭക്തന്മാരോട് സംസാരിക്കും. അപ്പൊ ഏത് തെറ്റാണെങ്കിലും ഇത് തെറ്റാണ് എന്ന് നമ്മളെ മനസ്സിൽ തോന്നുന്നത് അത് പരമാത്മാവാണ് പറഞ്ഞു തരുന്നത്. നീ ഇത് ചെയ്യരുത്, ഇത് തെറ്റാണ് എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നില്ലേ? അത് പരമാത്മാവ് മാത്രമേ അത് പറഞ്ഞു തരൂ. എന്നാൽ നമ്മളുടെ ഈഗോയെ വളർത്തുന്നത് അത് മനസ്സായിരിക്കും. മനസ്സ് എപ്പോഴും നമ്മളെ വഴിതെറ്റിക്കാൻ നോക്കുകയാണ് മനസ്സ് ചെയ്യുന്നത്. അപ്പൊ പരമാത്മാവ് നമ്മളെ അടുത്ത് സംസാരിക്കണമെങ്കിൽ നമ്മൾ ഒരു ഭക്തനാകണം. കാരണം ഭക്തനാകുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ള തിരിച്ചറിവ് നമ്മൾക്ക് കിട്ടും. ആ ഒരു ബുദ്ധി ഭഗവാൻ നമുക്ക് തരികയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം പരമാത്മാവ് ചിലപ്പോൾ നമ്മളെ ഡയറക്റ്റ് ചെയ്യും. ഇവിടെ ചില സമയങ്ങളിൽ അവിടെ പോകണ്ട, ഇത് ചെന്നാൽ കാരണം നമുക്ക് എന്ത് കാര്യം ചെയ്യുമ്പോഴും ഞാൻ ആ കാര്യം ചെയ്താൽ എന്റെ ഭക്തി സേവനം വർദ്ധിക്കാൻ പറ്റുമോ, ആ ഒരു ചിന്തയിലാണ് നമ്മൾ ഏതൊരു കാര്യവും തീരുമാനം എടുക്കുന്ന ഭക്തന്മാര്. അതുകൊണ്ട് അവരെ എപ്പോഴും പരമാത്മാവ് ഡയറക്റ്റ് ചെയ്യും. ബാക്കിയുള്ളവരെ എന്താണ് പരമാത്മാവ് ചെയ്യുന്നത്? പരമാത്മാവ് എല്ലാം കണ്ടുകൊണ്ട് നിൽക്കും. അവന് ചോയ്സ് ഉണ്ട് ശരിയും തെറ്റും തെരഞ്ഞെടുക്കാൻ. പക്ഷെ അവൻ തെറ്റ് തെരഞ്ഞെടുത്താലോ ഭഗവാൻ അത് സമ്മതിച്ചു കൊടുക്കും. പരമാത്മാവ് ഓക്കെ നീ തെറ്റ് ചെയ്തോ, പക്ഷെ തെറ്റ് ചെയ്യുന്നതിന്റെ കർമ്മഫലം അവൻ അനുഭവിക്കണം. ഒരു കുട്ടിയുടെ അടുത്ത് നമ്മൾ പലവട്ടം പറഞ്ഞു അത് തീയാണ്, അത് തൊട്ടാ പൊള്ളും, പക്ഷെ കുട്ടി സമ്മതിക്കില്ല, എനിക്ക് തീയിൽ തൊടണം. അപ്പൊ പറയാ ശരി നീ തൊട്ട് കഴിയുമ്പോൾ മനസ്സിലാവും ഇത് പൊള്ളുവെന്ന്. അതുപോലാണ്. അപ്പൊ ഭഗവാൻ ആ ഒരു ചോയ്സ് അവൻ എടുക്കുമ്പോ അത് ഭഗവാൻ സമ്മതിച്ചു കൊടുക്കുകയാണ്. ഒരു നിരീശ്വരവാദി ഭഗവാനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാൻ ഉള്ളിലുള്ള പരമാത്മാവും അവൻ അക്സെപ്റ്റ് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ തന്നെ അവന്റെ നിരീശ്വരവാദം കൂട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഭഗവാൻ ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും ഏതൊരു വ്യക്തിയാണേലും ഏതൊരു ജീവജാലമാണെങ്കിലും അവനെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ആരും ഇൻഡിപെൻഡന്റ് അല്ല. 62-ാമത്തെ ശ്ലോകം.
തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ ഇവിടെ നമ്മൾ പരമദിവ്യോത്തമ പുരുഷൻ, ആ എല്ലാവരുടെ ഹൃദയത്തിലുമുള്ള ആ ഭഗവാനെ നമ്മൾ സമർപ്പണം ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ പാപത്തിൽ നിന്നും, ഈ ഭൗതികമായിട്ടുള്ള എല്ലാത്തിൽ നിന്നും മുക്തി നേടും. അങ്ങനെ നമുക്ക് ഭഗവാന്റെ പരമപദം പ്രാപിക്കാൻ സാധിക്കും. 15-ാമത്തെ അധ്യായത്തിൽ പറയുന്നു സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ. അവിടെയും പറയുന്നു എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്നു. അപ്പൊ ഇവിടെ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ആരാണ്, പറയാമോ? ഈ പടത്തിന് ജഗന്നാഥ്. ജഗന്നാഥ്. ഇതാരാന്ന് മനസ്സിലായോ? ഈ ചൂലുമായിട്ട് നിൽക്കുന്നത് രാജാവായിരുന്ന ഹരി ബോൽ. അതെ. അപ്പൊ ജഗന്നാഥിന്റെ രഥയാത്രയില് പ്രതാപരുദ്ര രാജാവാണ് അദ്ദേഹം. ജഗന്നാഥ് രഥയാത്ര എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കയറാൻ പറ്റാത്ത ആൾക്കാരെ കാണാനായിട്ട് ഭഗവാൻ തന്നെ ക്ഷേത്രത്തിന് വെളിയിൽ വരികയാണ്. അങ്ങനെ രഥയാത്ര നടത്തുന്നു. അപ്പൊ രഥയാത്ര നടത്തുമ്പോൾ ഇത് ധാരു ബ്രഹ്മൻ എന്നാണ് ഈ ഭഗവാനെ പറയുന്നത്. കാരണം തടിയിൽ ഭഗവാൻ ആ ഒരു മരത്തിൽ വരികയാണ്. ആ മരത്തടി വെച്ചാണ് ഭഗവാൻ ഈ ഒരു ജഗന്നാഥിനെ നിർമ്മിച്ചിരിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ജഗന്നാഥൻ. അപ്പോ ഈ ജഗന്നാഥിനെ രഥയാത്ര നടത്തപ്പോ രഥം പുറത്തു വരികയാണ്. അപ്പൊ പുറത്തു വരുമ്പോ ഒറീസയിലെ രാജാവായ പ്രതാപരുദ്ര രാജാവ്, അദ്ദേഹം സാധാരണ ആൾക്കാര് ചെയ്യുന്ന പോലെ തന്റെ ആഭരണങ്ങളും തന്റെ വേഷമൊക്കെ മാറ്റി ഒരു വൈഷ്ണവന്റെ വേഷം ധരിച്ച് അദ്ദേഹം വന്നിട്ട് ചൂലുകൊണ്ട് അവിടെ എല്ലാം വൃത്തിയാക്കിയാണ്. ഒരു രാജാവാണ്, അനേകം ജോലിക്കാരുണ്ട്. എന്നിട്ടും അദ്ദേഹം എന്താ ചെയ്യുന്ന? തന്റെ ഭക്തിയുത സേവനമാണ് ചെയ്യുന്നത്. രഥം പോകുന്ന വഴിയെല്ലാം വൃത്തിയാക്കുന്നു. ഇപ്പോഴും ആ രാജപരമ്പരയിലുള്ള വരുന്ന ആ വ്യക്തി ആരാണോ രാജാവ്, ഇപ്പോഴും ഈ ജഗന്നാഥ രഥയാത്ര നടക്കുമ്പോൾ ഇങ്ങനെ വൃത്തിയാക്കാറുണ്ട്. അവിടുത്തെ മാലിന്യമെല്ലാം വൃത്തിയാക്കുന്നു. അപ്പൊ ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുക. അങ്ങനെ ഭക്തിയുത സേവനം ചെയ്താൽ നമുക്ക് ഭഗവാന്റെ എല്ലാം സമർപ്പിക്കുകയാണ്. ഞാൻ രാജാവാണ്, ഞാൻ വലിയവനാണ് എന്നുള്ള ഭാവമൊന്നുമില്ലാതെ എല്ലാം സമർപ്പിച്ചാണ് ഈ രാജാവ് അത് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എല്ലാം ആത്മാർപ്പണം ചെയ്യൂ. അങ്ങനെ ചെയ്താൽ എന്താണ്? നമുക്ക് ശാന്തി കിട്ടും, നമ്മുടെ എല്ലാ പാപവും മാറും, ഭഗവാന്റെ പരമപദം പ്രാപിക്കുകയും ചെയ്യും. 63-ാമത്തെ ശ്ലോകം. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമർശയിതഗദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നതെന്തോ അത് ചെയ്യുക. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാൻ ബ്രഹ്മഭൂതം എന്താന്ന് പറഞ്ഞു, അതിന്റെ ജ്ഞാനം പറഞ്ഞു. ആ ഒരു കണ്ടീഷനിൽ എത്തുന്നവർ ആനന്ദഭരിതരാകുമെന്ന് പറഞ്ഞു. അവലാദികളില്ല, ആഗ്രഹമില്ലാത്തവരാണ്. അതുകൊണ്ട് ഇത് അത്രയും രഹസ്യമായ ജ്ഞാനമാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. പരമാത്മാവിനെ കുറിച്ച് പറഞ്ഞു, ബ്രഹ്മജ്ഞാനം പറഞ്ഞു. ഇനി ഭഗവാൻ പറയുന്നു, യഥേച്ഛസി തഥാ കുരു. എന്താണ് നിനക്ക് ഹിതമെന്നുള്ളത് അത് ചെയ്യുക. ഭഗവാൻ അല്ലാതെ നിർബന്ധിച്ച് ഞാൻ നിനക്ക് രഹസ്യം പറഞ്ഞു തന്നല്ലോ അതുകൊണ്ട് നീ ഇത് തന്നെ ചെയ്യണം എന്നല്ല ഭഗവാൻ പറഞ്ഞത്. യഥേച്ഛസി തഥാ ഗുരു എന്ന് പറഞ്ഞാൽ എന്താണ്? നിനക്ക് എന്താണ് ഹിതമെന്ന് തോന്നുന്നത് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഫ്രീഡം ഉണ്ട്. ആ ഒരു സ്വാതന്ത്ര്യത്തെ ഭഗവാൻ ഒരിക്കലും ഇടപെടുകയില്ല. അത് സ്വീകരിക്കണം സ്വീകരിക്കണ്ട എന്നുള്ള തീരുമാനം നമുക്ക് എടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, നിനക്ക് എന്താണ് ഹിതമെന്ന് തോന്നുന്നത് അത് നീ ചെയ്യുക. പറയാനുള്ള എല്ലാ രഹസ്യങ്ങളും ഞാൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഒരിക്കലും നമ്മളുടെ ആ ഒരു സ്വാതന്ത്ര്യത്തിൽ ഇടപെടില്ല. നമ്മൾ ഏത് സ്വീകരിക്കുന്നോ അതനുസരിച്ചുള്ളതായിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ അർജുനൻ ഇങ്ങനെ നിന്ന അർജുനനാണ് പിന്നീട് ഭഗവാൻ ആ ജ്ഞാനമൊക്കെ പകർന്നപ്പോൾ അർജുനന്റെ അമ്പെല്ലാം എടുത്ത് യുദ്ധം ചെയ്യാൻ തയ്യാറാവുകയാണ്. സർവഗുഹ്യതമം ഭൂയ ശൃണു മേ
പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി ദേഹിതം. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിനക്ക് മേന്മയ്ക്ക് വേണ്ടിയാണിത്. അപ്പോ ഇനി ഭഗവാൻ ഇത്ര നേരത്തെ രഹസ്യം, അതിരഹസ്യം എന്നാണ് പറഞ്ഞത്. ഇനി ഭഗവാൻ എന്താണ് പറയാൻ പോകുന്നത്? മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ്, അതായത് നീ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട പരമഗുഹ്യമായ ജ്ഞാനം പറയുകയാണ്. ഇത് ശരിക്കും 9-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞതാണ്. അപ്പൊ ഇപ്പോഴും ഭഗവാൻ എല്ലാം ഇത് നമുക്കറിയാം. 18-ാം അധ്യായം എന്ന് പറഞ്ഞാൽ കൺക്ലൂഷൻ ആണ്. ഇതുവരെ 17 അധ്യായം വരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ ഒരു അധ്യായത്തിൽ ഭഗവാൻ പറയുകയാണ്. അപ്പൊ അവിടെ പറഞ്ഞ പോലെ ഇവിടെയും ഏറ്റവും ഗുഹ്യമായ ആ ജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ പോവുകയാണ്. അപ്പോ ഇത് വളരെ എന്താണ് എഫക്റ്റീവാണ്. നമ്മൾ ഭഗവാനിൽ സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരമ ഗുഹ്യമായ ഈ രഹസ്യത്തിന്റെ ഒരു ഗുണം എന്താണെന്നറിയോ? ഭഗവാൻ ഭക്തന്റെ കൺട്രോളിൽ വരും. ഇപ്പൊ സുദാമ എന്താ ചെയ്തത്? ആ ഒരു പരമ ഭക്തി കൊണ്ട് തനിക്കുള്ള കിട്ടിയ ആ ഒരു ചെറിയ അവലും കൊണ്ട് അത് കൊടുക്കാൻ തന്നെ നാണക്കേടായിരുന്നു. ഭഗവാന്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാൻ തന്നെ നാണക്കേടായിരുന്നു. എപ്പോഴും സദാ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടാണ് അവിടെ ചെന്നത്. അവസാനം ലക്ഷ്മി ദേവി തന്റെ ഐശ്വര്യം എല്ലാം കൊടുത്തു. പക്ഷെ ഭഗവാൻ എന്നിട്ടും ഞാൻ കൊടുത്തത് കുറഞ്ഞു പോയി എന്നാണ് ഭഗവാൻ ചിന്തിക്കുന്നത്. അപ്പൊ അത്രയും എന്താണ് ഉത്കൃഷ്ടമായ ഒന്നാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഭക്തിയുത സേവനം. അതാണ് അത്രയും ഗുഹ്യമായ രഹസ്യം ഭഗവാൻ പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ഭക്തിയുത സേവനം. അപ്പൊ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ നമുക്കത് എപ്പോ വേണേലും തുടങ്ങാം. അത് ഏത് പ്രായം. ശരിക്കും അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരുന്ന് പരീക്ഷിത് മഹാരാജാവ്, പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് തുടങ്ങി. 5 വയസ്സുള്ളപ്പോ തുടങ്ങി ധ്രുവൻ, അവസാനം ധൃതരാഷ്ട്രർ എന്ന് പറഞ്ഞാൽ മക്കളെല്ലാം മരിച്ചു, യുധിഷ്ഠിരൻ രാജാവായി. എന്നിട്ടും അവിടെ രാജ്യത്ത് നിൽക്കുകയാണ് ചെയ്തത്. പിന്നെ ആരാണ്? വിതുരർ വന്ന് ഉപദേശിച്ചിട്ടാണ് പിന്നെ ആ ജ്ഞാനോദയം ഉണ്ടായി കൊട്ടാരത്തിൽ നിന്ന് പോകുന്നത്. അങ്ങനെ ആ വാർദ്ധക്യത്തിലും ആകാം. പിന്നെ അവസാനം മരണക്കിടക്കയിൽ ഇരിക്കുമ്പോൾ പോലും നമുക്ക് ഭക്തിയുത സേവനത്തിൽ വരാം. ആരാണ് മരണക്കിടക്കയിൽ ഇരുന്നപ്പോ ഭക്തിയിൽ വന്ന ആള് ആരാണ്? മരണക്കിടക്കയിൽ കിടന്നപ്പോൾ ഭക്തിയിലേക്ക് വന്ന വ്യക്തി ആരാണ്? അജാമിളൻ. ഹരിബോൾ. അജാമിളൻ അത്രയും കുറെ നാള് ചെയ്തു. എന്നിട്ട് എന്തെല്ലാം പാപങ്ങളാണ് ചെയ്തത്? പാപമെല്ലാം ചെയ്തു കൂട്ടിയിട്ട് അവസാനം ഭഗവാനെ പോലും മനസ്സിൽ വിചാരിക്കാതെ നാരായണ എന്നൊരു വാക്ക് വിളിച്ചു. ആ നാരായണ എന്ന് വിളിച്ചപ്പോ ആ യമദൂതന്മാര് വന്നു, വിഷ്ണു ദൂതന്മാര് വന്നു. ആ ഒരു അവരുടെ സംഭാഷണം കേട്ടപ്പോഴാണ് ആ ഭക്തി ഉദിച്ചത്. അതിനുശേഷം അദ്ദേഹം ആ ഭക്തിയുത സേവനം ചെയ്തു. പിന്നീടാണ് അങ്ങ് വൈകുണ്ഠത്തിൽ കൊണ്ടുപോയത്. അപ്പോ നമ്മൾ താമസിച്ചു പോയി അങ്ങനെ ഒന്നും നമുക്ക് ചിന്തിക്കണ്ട. നമുക്ക് ഏത് സാഹചര്യത്തിലാണേലും നമ്മൾ ഇപ്പൊ അറിഞ്ഞെങ്കിൽ ഇപ്പം ഈ നിമിഷം തൊട്ട് നമുക്ക് ഭഗവാനിൽ അർപ്പിച്ച് ഭക്തിയുത സേവനം നമുക്ക് ചെയ്യാം. ഭഗവാൻ എന്ന് പറഞ്ഞാല് ഭയങ്കര എന്താണ്, ഭക്തന്മാരുടെ കൂടെയാണ്. ഞാൻ ഇരിക്കുന്നത് എന്റെ ഭക്തന്റെ ഹൃദയത്തിലാണെന്നാണ്. ഏറ്റവും വലുത് ഭഗവാനേക്കാൾ ഏറ്റവും വലുതാണ്. ആ ഒരു പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഓട്ടിച്ചിട്ട് അടിക്കുകയൊക്കെ ചെയ്യുന്നത് ആരാണ്? യശോദാമ. യശോദാമയുടെ ആ ഒരു ഭക്തി, അത് മാത്രമാണ് ഭഗവാൻ നോക്കുന്നത്. നമ്മൾ എന്ത് ഭക്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഇനി അങ്ങോട്ട് വരുന്ന കുറച്ച് ശ്ലോകങ്ങൾ. ഇവിടെ എന്താണ് പറയുന്നത്? മന്മനാഭവ മദ്ഭക്തോ മധ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. ഈ ഒരു ശ്ലോകം നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ? ആദ്യത്തെ 2 വരി, ആ 2 വരി നമ്മൾ നേരത്തെ ഒരു അധ്യായത്തിൽ കണ്ടു. 9-ാമത്തെ അധ്യായത്തിലുണ്ട്. 9-ാം അധ്യായത്തില് 34-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു മന്മനാ ഭവ മദ്ഭക്തോ. അപ്പൊ 9-ാം അധ്യായമാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം. അതിൽ പറയുന്നു അത്രയും മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളേജ് എന്നാ പറയുന്നത്. അത്രയും ഗുഹ്യമായ ജ്ഞാനം അത് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. 18-ാം അധ്യായത്തിൽ പറയുന്നു ഏറ്റവും ഗുഹ്യമായ രഹസ്യം എന്താണ്? 4 കാര്യങ്ങൾ നമ്മൾ ചെയ്യുക.
എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക. ഈ 4 കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, പ്രണമിക്കുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു. എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഭഗവാൻ ഉറപ്പിച്ചു പറയുകയാണ്. പിന്നെ എന്താണ് നമുക്ക് വേണ്ടത്? ആ പരമദിവ്യോത്തമ പുരുഷൻ പറയുകയാണ്, നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. എന്ത് ചെയ്താൽ മതി? നമ്മൾ എപ്പോഴും ഭഗവാനെ ചിന്തിക്കുക. അപ്പൊ നമ്മളുടെ ജീവിതചര്യ 24 മണിക്കൂറും ഭഗവാനെ എങ്ങനെ ചിന്തിക്കാം എന്നുള്ള രീതിയിൽ ചിട്ടപ്പെടുത്തുക. പിന്നെ നമ്മൾ ഏത് രൂപമാണ് നമ്മൾ കേന്ദ്രീകരിക്കേണ്ടത്? ഭഗവാന്റെ ആ ശ്യാമസുന്ദരമായ ആ രൂപം കേന്ദ്രീകരിക്കുക. അല്ലാതെ പല രീതിയിൽ ഭഗവാൻ വരുന്നുണ്ടല്ലേ, മത്സ്യം, കൂർമ്മം, വരാഹം, നാരായണനായിട്ട്. പക്ഷെ ഭഗവാൻ പറയുന്ന ഏതാണ്? അർജുനൻ ഏത് രൂപമാണ് കാണുന്നത്? 2 കൈകളുടെ ഉള്ള തലയിൽ മയിൽപീലി ചൂടിയ ആ ഭഗവാനെയാണ് കാണുന്നത്. ആ ഭഗവാനെ, 2 കൈകളുള്ള ശ്യാമസുന്ദര രൂപത്തിലുള്ള ആ ഭഗവാനെയാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഭഗവാൻ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക. ആരാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നെയ്വിളക്ക് ചെറുതാണ്, നമുക്ക് പറ്റുന്ന രീതിയിൽ ആ നെയ്വിളക്ക് വെച്ച് എല്ലാ ദിവസവും ആരതി ചെയ്യുക. ചന്ദനത്തിരി നമുക്ക് വെക്കാം, ഭഗവാന് ജലം വെക്കാം. അങ്ങനെ പല രീതിയിലും നമുക്ക് ആരാധിക്കാം. പ്രണമിക്കുക, ഭഗവാനടുത്ത് എല്ലാ ദിവസവും നമ്മൾ നന്ദി പറയുക. നമ്മൾ എന്തെല്ലാം പാപം ചെയ്തു അല്ലെ? പാപം ചെയ്തിട്ടും നമ്മളുടെ ഈ നാവില് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ സാധിച്ചില്ലേ? ഭഗവാൻ ആ ഒരു കാരുണ്യം നമുക്ക് തന്നില്ലേ? അങ്ങനെ നമുക്ക് ഓരോ ദിവസവും തന്ന നമ്മളുടെ ആ ഒരു ബ്ലെസ്സിങ്സ് നമ്മൾ ഭഗവാനോട് നന്ദി പറയുക. നമുക്ക് പ്രണമിക്കാം. സ്ത്രീകൾ പഞ്ചാംഗ നമസ്കാരം ചെയ്യാം, പുരുഷന്മാർക്ക് ദണ്ഡവത് നമസ്കാരം ചെയ്യാം. ഗോവർദ്ധന പരിക്രമം എന്ന് പറഞ്ഞാല് 20 കിലോമീറ്ററോളം ഉണ്ട് ഗോവർദ്ധനം. നമ്മള് നടക്കുകയാണെങ്കിൽ 4 മണിക്കൂർ എടുക്കും. പക്ഷെ ഓരോ ഭക്തന്മാര് ചെയ്യുന്നത്, അവര് ഒരു പോയിന്റിൽ തന്നെ 1008 വട്ടം വരെ അവർ നമസ്കരിക്കും. ഒരിടത്ത് നിന്ന് 1001 വട്ടം, 1008 വട്ടം ഒക്കെ ഇങ്ങനെ നമസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അങ്ങനെ എത്രയോ വർഷമെടുക്കും അവരത് ആ ഒരു ഗോവർദ്ധനം ഫുൾ പരിക്രമം ചെയ്യാനായിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ചെയ്യുന്നതിന്റെ എന്താന്നായിരുന്നു? അപ്പൊ പറയുന്നത് എന്താണ്? ഭഗവാൻ പറഞ്ഞു, മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കരു. എപ്പോഴും ഭഗവാനെ ഓർക്കുക എന്ന് പറഞ്ഞു. എനിക്ക് ഓർക്കാൻ സാധിക്കില്ല, എനിക്കും ഭക്തനാവാനുള്ള കഴിവൊന്നുമില്ല. ആരാധിക്കാനായിട്ടോ എനിക്കൊന്നുമില്ല ആരാധിക്കാൻ, എനിക്ക് വീട് പോലും ഇല്ല. അപ്പോ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്റെ ഈ ശരീരം വെച്ച് ഭഗവാനെ പ്രണമിക്കാൻ മാത്രമാണ്. അങ്ങനെയാണ് അത്രയും വലിയ ഭക്തൻ. നമ്മളൊന്നും എന്താണ് ആ ഒരു ടോപ്പ് ലെവലിലുള്ള ഭക്തന്മാരാണ് അങ്ങനെ ചെയ്യുന്നത്. അവരൊന്നും ഒന്നും ഇല്ലാത്തവരല്ല, എല്ലാം ഉപേക്ഷിച്ചു പോയി ഭഗവാന് വേണ്ടി സമർപ്പിച്ച ആൾക്കാരാണ്. അപ്പൊ നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് ഭഗവാനെ ഓർക്കാം, ഭഗവാനെ ആരാധിക്കാം, ഭഗവാനെ പ്രണമിക്കാം. രാവിലെയും വൈകിട്ടും നമുക്ക് പറ്റുമ്പോഴെല്ലാം നമ്മളുടെ വീട്ടിലുള്ള ഭഗവാന്റെ വിഗ്രഹത്തിൽ നമ്മൾ അങ്ങ് നമസ്കരിക്കുക. അപ്പൊ അതാണ് പറഞ്ഞ 4 കാര്യങ്ങൾ. മനസ്സിൽ ഭഗവാനെ എപ്പോഴും ചിന്തിക്കുക, ഭക്തനാവുക, ആരാധിക്കുക, പ്രണമിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം നമ്മളുടെ ഈ ശരീരം വെച്ചും മനസ്സുകൊണ്ടും ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ഭഗവാന് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവർ ഇനി ചെയ്തു പോയാൽ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പം അർജുനൻ ഫോളോ ചെയ്ത പോലെ നമ്മൾ ഫോളോ ചെയ്താൽ പരിപൂർണത നമുക്ക് നേടാൻ സാധിക്കും. ഭഗവാൻ ആ ഒരു ഉറപ്പ് തരികയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അർജുനന്റെ അടുത്ത് ഇത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ കാരണം? എന്താ പറയുന്നത്? അർജുന, നീ എന്റെ ഉറ്റ സുഹൃത്താണ്. ഭഗവാൻ പറയുന്നത് അതേപോലെ ചെയ്യും. ഭഗവാനെ ഒരിക്കലും ദേഷിച്ചല്ല കണ്ടത്, സുഹൃത്തായി കാണുന്നത് കൊണ്ട്. നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അതുകൊണ്ട് ഞാൻ ഈ രഹസ്യം നിനക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ഭഗവാൻ തന്നെ സത്യം എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ എന്തു പറയുന്നോ അതെല്ലാം ശരിയായിട്ട് വരൂ. അപ്പൊ ഭഗവാൻ സത്യം എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ അല്ലേ? അപ്പോ ഇവിടെ ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു കുട്ടി, പിന്നെ നമുക്ക് ഭഗവാന് ഭോഗം ഓഫർ ചെയ്യാം. നമുക്ക് പറ്റുന്ന രീതി ഡ്രൈ ഫ്രൂട്ട്സോ നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും മധുര പലഹാരങ്ങൾ എല്ലാം നമുക്ക് ഭഗവാന് അർപ്പിക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഭഗവാന് ആരതി ചെയ്യാം. പിന്നെ
നമുക്ക് നമസ്കരിക്കാം. ഇവിടെ പ്രഭുപാദർ നമസ്കരിക്കുന്ന ദണ്ഡവത് നമസ്കാരം. പുരുഷന്മാർ ഇങ്ങനെ ചെയ്യും, സ്ത്രീകള് മുട്ടുകുത്തിയിരുന്ന് നമസ്കരിക്കുന്നതാണ് പഞ്ചാംഗ നമസ്കാരം. അപ്പൊ നമ്മൾ ഈ 4 കാര്യങ്ങൾ ചെയ്യുക. ഭഗവാനെ ചിന്തിക്കുക, ഭഗവാനെ ഭക്തനാവുക, ആരാധിക്കുക, പ്രണമിക്കുക. ഭക്തനാവുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാനിൽ അർപ്പിക്കുക. നമ്മൾ കഴിക്കുന്നതും എല്ലാം ഭഗവാൻ അർപ്പിച്ച് ചെയ്യുക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം. നമ്മളുടെ ഫുൾ 700 ശ്ലോകമുള്ള ഭഗവത്ഗീതയില് എന്താണ് ഭഗവത്ഗീത ഉദ്ദേശിച്ചെന്ന് ചോദിച്ചാൽ ഈ ശ്ലോകമാണ്. വേദം എന്ന് പറഞ്ഞാൽ എന്താണ്? ജ്ഞാനം എന്നാണ് അർത്ഥം. വേദാന്ത, അപ്പം ജ്ഞാനത്തിന്റെ, വേദത്തിന്റെ കൺക്ലൂഷൻ അതാണ് ഈ പറയുന്നത്. ഈ ഭഗവത്ഗീതയിലെ ഹോൾ കൺക്ലൂഷൻ ആണ് ഇവിടെ പറയുന്നത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. എല്ലാരും ഇത് അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലിക്കോളൂ ഈ ശ്ലോകം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ചൊല്ലിക്കോളൂ, ഒരു വട്ടൂടെ ചൊല്ലിക്കോളൂ. സർവധർമാൻ പരിത്യജ്യ ഹരേ കൃഷ്ണ. അപ്പൊ സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം നേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. സർവധർമ്മങ്ങളെയും അപ്പം ഇത്രയും നേരം ഭഗവാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? ബ്രഹ്മനെ കുറിച്ച് പറഞ്ഞു, പരമാത്മാവിനെ കുറിച്ച് പറഞ്ഞു, വർണ്ണാശ്രമ ധർമ്മം, സന്യാസത്തിനെ പറഞ്ഞു, പിന്നെ നമ്മൾ മനസ്സെങ്ങനെ കൺട്രോൾ ചെയ്യും, ധ്യാനത്തിനെ കുറിച്ച് പറഞ്ഞു, എല്ലാം പറഞ്ഞു. അവസാനം ഭഗവാൻ എന്താ പറഞ്ഞത്? നീ എല്ലാം മറന്നേക്കൂ, ഇനി എല്ലാം പറഞ്ഞു, നീ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, എല്ലാം ത്യജിച്ച് എന്നെ ശരണം പ്രാപിക്കുക. മാമേകം ശരണം വ്രജ, എന്നെ മാത്രം, ഞാൻ എന്നിൽ ശരണം നേടുക. അങ്ങനെ ചെയ്താൽ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും നിന്നെ മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. അപ്പൊ നമ്മൾ എന്തെല്ലാം അറിയാതെ കുറെ പാപം ചെയ്തു, പക്ഷെ ഒന്നും പ്രശ്നമല്ല, നമ്മൾ അറിയാതെ ചെയ്തതല്ലേ. അങ്ങനെ എല്ലാ പാപവും നമ്മൾ ഭഗവാൻ അർപ്പിക്കൂ. എന്നെ ശരണം, മാമേകം എന്നാണ് പറയുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കൂ. അല്ലാതെ നമ്മൾ മറ്റു ദേവന്മാരെ ശരണം പ്രാപിച്ചാൽ ഒരിക്കലും നമ്മളെ പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചനം ലഭിക്കില്ല. മറ്റു ദേവന്മാരെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരാൻ മാത്രമേ സാധിക്കൂ. നമുക്ക് മുക്തി കിട്ടാനോ നമ്മുടെ പാപങ്ങളെ ഇല്ലാതാക്കാനോ വേറെ ഒരു ദൈവങ്ങൾക്കും സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, എല്ലാം ധർമ്മവും ത്യജിച്ച് എന്നിൽ ശരണം നേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. ഭഗവാൻ ഉണ്ടല്ലോ, നമ്മൾ എന്തിനാണ് ഭയക്കുന്നത്? നമുക്ക് ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഈ ഒരു ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കൂ, ഇതിന്റെ ആ ഒരു അർത്ഥം ഒന്ന് വായിച്ചു നോക്കൂ. ഞാനുണ്ട് കൂടെ എന്ന് ഭഗവാൻ പറയാണ്, ഭയപ്പെടേണ്ട, എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നെ മോചിപ്പിക്കാം, എന്നെ മാത്രം ശരണം തേടൂ. അപ്പൊ നമുക്ക് വേറെ ആരും നമുക്ക് ശരണം തരാൻ സാധിക്കില്ല. ഭഗവാനിൽ മാത്രം നമ്മൾ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഒരു അത്രയും ദൃഢനിശ്ചയത്തോടു കൂടി ഭഗവത് സേവനം നമ്മൾ ചെയ്യൂ, നമ്മൾ ആത്മാർപ്പണം ചെയ്യൂ. നമുക്ക് എല്ലാ പാപങ്ങളിൽ നിന്നും ഭഗവാൻ മുക്തി തരുകയും നമ്മൾക്ക് ഭഗവാന്റെ ആ ഒരു ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാന്റെ അടുത്ത് എത്താനും സാധിക്കും. അത്രയും ഇമ്പോർട്ടന്റ് ആയ ശ്ലോകമാണ്. ധർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. യാ ഇദം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വദീഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശ്യ സംശയഃ. പരമരഹസ്യമായി ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനമായാൽ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഈ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഈ ഒരു ശ്ലോകമാണ് എനിക്കുള്ള ഒരു ഇൻസ്പിറേഷൻ. എനിക്കെന്നത് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും. എന്താണ് ഈ രഹസ്യം, ഈ ജ്ഞാനം
ഭക്തന്മാർക്ക് ഉപദേശിക്കുക, അങ്ങനെ പറഞ്ഞു കൊടുത്താൽ നമുക്ക് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണെന്ന് ഭഗവാൻ പറയുന്നു. അവസാനം അയാൾ എന്നിൽ എത്തിച്ചേരുകയും ചെയ്യുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമുക്ക് അറിയാവുന്ന രീതിയിൽ ഒരാൾക്കോ അല്ലെ നമ്മളെ വീട്ടിലുള്ള നമ്മളുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് പറയാം, നമ്മളുടെ കുടുംബത്തിലുള്ളവർക്ക്, നമ്മളുടെ ആർക്കൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ആരൊക്കെ ഉണ്ടോ അതിന് നമ്മൾ ഈ ജ്ഞാനം പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ അവരടുത്തും പറയുക, ഇതുപോലെ ഈ ഭഗവത്ഗീത ക്ലാസ്സിൽ വരൂ, നമുക്ക് ഈ ജ്ഞാനം അറിയാം. അങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും മാറും. കാരണം ഇതാണ് നമ്മളുടെ എല്ലാവരുടെയും ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത്. ഇതാണ് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളായാലും മനുഷ്യനായിട്ട് ജനിച്ചാൽ അവർക്ക് ചെയ്യേണ്ട ഏറ്റവും ഉത്കൃഷ്ടമായ സംഭവമാണിത്. ഈ ഭഗവത്ഗീത പഠിച്ച് അതിൽ ആ ജ്ഞാനം ഉൾക്കൊണ്ട് നമ്മൾ അതനുസരിച്ച് ജീവിക്കുക. അങ്ങനെ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യേണ്ടി ഇരിക്കുന്നു. അത് പ്രഭുപാദരടുത്ത് ചോദിക്കും, ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരാൾക്കാർ കുറവാണല്ലോ. അപ്പൊ അത് കുറവോ കൂടുതലോ ഒന്നുമല്ല. സംഭവം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാരും ചെയ്യേണ്ടതാണ്. പക്ഷെ ചിലരത് വരുന്നില്ല. അതിന് അദ്ദേഹം പറയുന്നത്, ആകാശത്ത് ഒത്തിരി നക്ഷത്രങ്ങളുണ്ട്, പക്ഷെ ചന്ദ്രൻ ഒന്നേ ഉള്ളൂ. അതുപോലെയാണ് ഒത്തിരി ആൾക്കാർ ഉണ്ടെങ്കിലും ചന്ദ്രനാണ് കൂടുതലും ഷൈൻ ചെയ്ത് നിൽക്കുന്നത് അല്ലേ. രാത്രിയിൽ പ്രകാശമുള്ളത് ചന്ദ്രനാണ്. അപ്പൊ ഈ കൃഷ്ണാവബോധം എടുക്കുന്നവർക്ക് മാത്രമേ ആ ഒരു രക്ഷപ്പെടാൻ സാധിക്കൂ ഈ സംസാര സാഗരത്തിൽ നിന്ന്. അപ്പൊ നമുക്ക് അറിയാവുന്നവർക്കെല്ലാം ഈ രഹസ്യം, ഈ ജ്ഞാനം, നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരാൻ സാധിക്കും. ന തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാന ച മേ തസ്മാ ധന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ എടുത്തു പറയുന്നു, ഇനി ഒരിക്കലും ഉണ്ടാവുകയും ഇല്ല. അപ്പൊ വേറെ ചിലർ പറയും, ഇതിനേക്കാളും ഭക്തിയുത സേവനം ചെയ്ത ആളുണ്ടല്ലോ. അപ്പൊ ഭഗവാൻ അത് മാറ്റാൻ വേണ്ടിയാണ് ഭഗവാൻ പറയുന്നത്, ഇങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്ത് മറ്റാരുമില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല എന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പിച്ചു പറയുകയാണ്. അപ്പോ നമ്മൾ വിചാരിക്കും, നമുക്ക് ഈ ഒരു ജ്ഞാനം പകർന്നു തന്ന പ്രഭുപാദരില്ലായിരുന്നെങ്കിൽ നമ്മളുടെ എല്ലാ അവസ്ഥ എന്തായേനെ അല്ലെ. അപ്പോ ഈ ഒരു ജ്ഞാനം ശരിക്കും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കില്ല. ഏറ്റവും ടോപ്പ് മോസ്റ്റ് എന്ന് പറയുന്നത് രാധാറാണി. രാധാറാണി ഭഗവാൻ ഇത്രയും പ്രിയങ്കരിയാണ്. രാധാറാണി എല്ലാവർക്കും ആ ഭഗവാനെ കുറിച്ച്, രാധാറാണിന്റെ നാവ് ഭഗവാനെ കുറിച്ച് പറയാൻ മാത്രമേ ഉപയോഗിക്കൂ. എപ്പോഴും ഭഗവാനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ രാധാറാണിയാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഖി. അതുപോലെ തുളസി മഹാറാണി. തുളസി റാണി എന്ന് പറയുന്നത് വൃന്ദാദേവി ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. എന്തുകൊണ്ടാണ്? ഒരു ക്വാളിഫൈഡ് അല്ലാത്തവരെ പോലും തുളസി ദേവി അവരെ പോലും രക്ഷപ്പെടുത്തും. ഇപ്പൊ ചിലർ പറയും, ആരുടെയും ശരീരത്ത് ഈ പ്രേതബാധ ഏൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ തുളസിയുടെ ശരണം പ്രാപിച്ചാൽ ആ ഒരു പ്രേതബാധ അവരിൽ നിന്ന് ഇറങ്ങി ഓടും എന്നാണ് പറയുന്നത്. പുരാണത്തിൽ ഒരു കഥയുണ്ട്. ഒരു ബ്രാഹ്മണൻ പുല്ല് വെട്ടാൻ പോയി. പുല്ല് വെട്ടുന്നതിന്റെ ഇടയിൽ അറിയാതെ തുളസിയും കൂടെ വെട്ടി കയ്യിൽ ഇങ്ങനെ പിടിക്കുകയാണ്. പക്ഷെ അയാളുടെ കർമ്മം അനുസരിച്ച് ആ സമയത്ത് ഒരു സർപ്പദംശനമേറ്റ് അയാൾ മരിക്കും. അതായിരുന്നു അയാളുടെ കർമ്മം. പക്ഷേ കയ്യിൽ തുളസി ഉള്ളത് കൊണ്ട് ആ സർപ്പത്തിന് കൊത്താൻ തോന്നിയില്ല. പക്ഷെ ആ സർപ്പം അയാളുടെ ഫോളോ ചെയ്യുന്നുണ്ട്. എപ്പോഴേലും കയ്യിൽ ആ തുളസി താഴെ വീഴുമ്പോൾ ആ സർപ്പത്തിന് അയാളെ കൊത്താമല്ലോ എന്ന് ഉദ്ദേശിച്ച്. പക്ഷെ ആ സമയത്ത് നമ്മുടെ മഹാവിഷ്ണു നാരായണൻ അവിടെ നിന്ന് ആലോചിക്കുകയാണ്, പക്ഷെ എന്റെ ഭക്തനാണല്ലോ. ഭക്തനല്ല, വെറും തുളസി കൈ പിടിച്ചിട്ടേ ഉള്ളൂ, അങ്ങനെ ഒരു വ്യക്തിയാണ്. എന്നാലും തുളസിയുടെ ശരണം പ്രാപിക്കുകയല്ലേ, മനസ്സുകൊണ്ടല്ലെങ്കിലും ആ തുളസി പിടിച്ചുകൊണ്ട്, അറിയാതെ തുളസി പിടിച്ചുകൊണ്ട് പോവാണ്. അപ്പൊ ഞാൻ രക്ഷിക്കണമല്ലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോ സുദർശനം ആദ്യം തന്നെ പോയി കഴിഞ്ഞു. സുദർശനം ഫ്രണ്ടിൽ പോയി, മഹാവിഷ്ണു ബാക്കില്. എന്നിട്ട് സുദർശനൻ പോയി ആ സർപ്പത്തെ വെട്ടി ആ തല അറുത്തു. എന്നിട്ട് ആ വ്യക്തി, തുളസി മഹാറാണിയെ ആ കൈ പിടിച്ചുകൊണ്ടിരുന്ന ആ വ്യക്തി ഗോലോകത്ത് പോയി. അത്രയ്ക്ക് മേഴ്സിഫുൾ ആണ്, അത്രയും കരുണാമയാണ് തുളസി ദേവി. അത്രയും എന്താണ് ക്ഷമയുള്ളവളാണ് തുളസി ദേവി. നമ്മളപ്പോ എല്ലാ ദിവസവും നമ്മൾ ചെയ്യേണ്ടത് തുളസി ദേവിയെ വന്ദിക്കുക. എല്ലാ ദിവസവും നമ്മൾ തുളസിക്ക് വെള്ളം ഒഴിക്കുക, തുളസിക്ക് അർച്ചനം ചെയ്യുക, നമ്മൾ നമസ്കരിക്കുക തുളസി ദേവിയെ. കാരണം തുളസി കൃഷ്ണ പ്രേയസി നമോ നമ.
വൃന്ദായേ തുളസി ദേവിയായ പ്രിയായ കേശവസ്യത കൃഷ്ണഭക്തി പ്രദേ ദേവി സത്യവത്തേ നമോ നമഃ. തുളസി ദേവിയടുത്ത് നമ്മൾ പറയും ഏറ്റവും പ്രിയങ്കരിയാണ്, ഭഗവാന്റെ പ്രിയങ്കരിയാണ് തുളസി ദേവി. ആ തുളസി ദേവിയടുത്ത് നമ്മൾ ആ കൃഷ്ണഭക്തി തരൂ എന്ന് തുളസി ദേവിയോട് നമ്മൾ ആത്മാർത്ഥമായി ചോദിച്ചാൽ ആ ഒരു ഭക്തി നമുക്ക് കിട്ടും. ആ ഒരു തുളസിയെ എല്ലാ ദിവസവും നമ്മൾ അതിനെ വലം വെക്കുക. ഇത് ചെയ്താൽ നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ നമുക്ക് ഉയരാൻ സാധിക്കും. തുളസി ദേവിയുടെ ആ ഒരു കൃപ നമുക്കുണ്ടാകും. എന്നും നമ്മൾ തുളസി ദേവിയടുത്ത് പ്രാർത്ഥിച്ചാൽ മതി, എനിക്ക് ആ കൃഷ്ണഭക്തി തരണേ. ദേവി തീർച്ചയായിട്ടും നമുക്ക് കൃഷ്ണഭക്തി തന്ന് നമ്മളെ മുക്തിക്ക് ഉള്ള വഴി കാണിച്ചു തരും. അപ്പൊ ആരെങ്കിലും വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരുടെ വിഷമം അനുഭവിക്കാത്ത ആരുമില്ല. കാരണം ഇത് ദുഃഖാലയമാണല്ലോ. ഈ ദുഃഖാലയം എന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റെപ്പിലും അപകടമാണ്. അപ്പോ പല രീതിയിലും പലരും നമ്മൾക്ക് വിചാരിക്കും അവരൊക്കെ എന്ത് ഹാപ്പി ലൈഫാണെന്ന്. അത് തോന്നലാണ്, നമ്മളുടെ ആ ഒരു കാഴ്ച. പക്ഷെ അവരുടെ ജീവിതത്തിൽ ഉള്ളിൽ ചെല്ലുമ്പോഴായിരിക്കും അറിയുന്നത് അവർക്ക് എന്തെല്ലാം വിഷമങ്ങളുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഫ്ലേവറിലാണ് ദുഃഖമുള്ളത്. ആ ദുഃഖമെല്ലാം ഇല്ലാത്ത ആൾക്കാർ ആരാന്നറിയോ? ഭക്തന്മാരാണ്. കാരണം അവര് മൈൻഡ് ചെയ്യത്തില്ല, ഈ ഭൗതികമായിട്ടുള്ള വിഷമങ്ങളൊന്നും അവരെ സംബന്ധിച്ച് ഒന്നുമല്ല. അപ്പൊ ഭക്തനാവൂ, ഈ ഭഗവത്ഗീത മനസ്സിലാക്കൂ. ഇപ്പൊ പ്രഭുപാദർ ഈ ഒരു ജ്ഞാനം മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് പ്രഭുപാദർ വിദേശ രാജ്യങ്ങളിൽ പോകുന്നതിന് മുമ്പ് അദ്ദേഹം വൃന്ദാവനത്തിൽ പോയി അവിടെ രൂപഗോസ്വാമി രൂപഗോസ്വാമിയുടെ സമാധിയുടെ അടുത്ത് എല്ലാ ദിവസവും വെളുപ്പിനെ പോയി ആ സമാധിയുടെ അടുത്ത് ഇരുന്ന് കരയുമായിരുന്നു. എനിക്ക് അതിനുള്ള ശക്തി തരൂ, ആ ഒരു സ്ട്രെങ്ത് തരൂ, ഞാൻ പ്രീച്ചിങ്ങിന് പോവുകയാണ് ഈ ഒരു വിദേശ രാജ്യത്ത് ഒറ്റയ്ക്ക്, ഇതുവരെ പോയിട്ടുമില്ല, ആരും കൂട്ടിനുമില്ല. അപ്പൊ അതും വിദേശ രാജ്യത്തുള്ളവരെന്ന് പറഞ്ഞാൽ അവർക്ക് ഭഗവാനെ കുറിച്ച് ഒന്നും അറിയില്ല. അവരുടെ ജീവിത സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ വേറൊരു മദ്യമെല്ലാം സേവിച്ച് സിഗരറ്റ് ഒക്കെ വലിച്ച് അങ്ങനെയുള്ള ലൈഫ് സ്റ്റൈലുള്ള ആൾക്കാരാണ്. അവരെ പോയി ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനാണ് അദ്ദേഹം പോകുന്നത്. അപ്പൊ അദ്ദേഹം രൂപഗോസ്വാമിയുടെ അടുത്ത് കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ആ ഒരു ശക്തി, ആ ഗുരു ആചാര്യന്മാരുടെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിന് അവിടെ പോയി അങ്ങനെ വലിയ ഒരു ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കാൻ സാധിച്ചത്. ഇന്ന് എത്ര ആത്മാക്കളെയാണ് അദ്ദേഹം രക്ഷിക്കുന്നത്. ശരിക്കും ഭഗവത്ഗീത അദ്ദേഹം തന്നെ വായിക്കും. അപ്പം ബാക്കിയുള്ളവർ ചോദിക്കും, അങ്ങ് എഴുതിയതല്ലേ ഈ ഭഗവത്ഗീത, പിന്നെന്തിനാ അങ്ങ് വായിക്കുന്നത്? അപ്പൊ പറയും, ഇത് ഞാൻ എഴുതിയതല്ല, ഇത് ഭഗവാന്റെ വാക്കുകളാണ്. അപ്പൊ ഇതൊന്നും എന്റെ ശക്തി കാരണമല്ല ഇതൊന്നും എഴുതിയത്, ഇത് എന്റെ ആചാര്യന്മാരുടെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ട്, അത് ഭഗവാൻ സ്വയം വന്ന് എഴുതിയതാണ്. അപ്പൊ അത്രയും കാരുണ്യമാണ് നമുക്ക് എല്ലാവർക്കും ശ്രീല പ്രഭുപാദർ തന്നിരിക്കുന്നത്. ആദേശദേശയമിമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹ മിഷ്ടസ്യാമിതി മേ മതിഹി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഭഗവാനും അർജുനനും തമ്മിൽ ഉണ്ടായ ആ സംഭാഷണം നമ്മൾ പഠിച്ചറിയുകയാണ്. അപ്പോ നമ്മൾ ഇപ്പോഴും എന്താണ് ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ച് കേൾക്കുക, പഠിക്കുക, ഇതുപോലെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ബുദ്ധി കൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആരാധിക്കുന്നു. അങ്ങനെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇതെല്ലാം നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് TV ഇടാം, സീരിയല് കാണാം, പല പല പ്രോഗ്രാംസ് ഒക്കെ കാണാം. പക്ഷെ അതൊന്നും ഇല്ലാതെ ഇത്രയും സമയം നമ്മൾ ഭഗവാന് വേണ്ടി ചെലവഴിക്കുകയാണ്. അതായത് നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. കച്ചിദേശ്രുതം പാർത്ഥ ത്വയേകാഗ്രേണ ചേതസ കച്ചിദജ്ഞാന സമ്മോഹ പ്രാണഷ്ടസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോട് കൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ നീങ്ങിയില്ലേ? ഇപ്പൊ ഭഗവാൻ ഇവിടെ ചോദിക്കുവാണ്, നിന്റെ ഡൗട്ട് എല്ലാം മാറിയോ? ഒരു നീതി പുലർത്തുന്ന ഒരു ടീച്ചർ കുട്ടിയുടെ അടുത്ത് ഡൗട്ട് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇല്ല, എനിക്ക് ഇപ്പോഴും ഡൗട്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ആ ടീച്ചർ വീണ്ടും ആദ്യം തൊട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. അതുപോലെയാണ് ഭഗവാൻ ഇവിടെ അർജുനന്റെ അടുത്ത് ചോദിക്കുന്നത്, ധനഞ്ജയ, നിന്റെ ഈ ശ്രദ്ധയോടുകൂടി നീ കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പോ അർജുനൻ പറയാണ്, ഇല്ല, നീങ്ങിയില്ല എന്ന് പറഞ്ഞാൽ ഭഗവാൻ വീണ്ടും ഈ ഭഗവത്ഗീത ആദ്യം തൊട്ട് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്. ഇതാണ് പ്രഭുപാദർ പറയുന്നത്. നമുക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്കിത് വായിക്കാം.
നമുക്ക് ഒരു വട്ടം വായിച്ചാൽ ഒരിക്കലും നമുക്ക് ഭഗവത്ഗീത ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഓരോ വട്ടം വായിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്ന ഈ ഭഗവത്ഗീതയുടെ കണ്ടിന്യൂവേഷൻ ആണ് ശ്രീമദ് ഭാഗവതം. ഈ ഭാഗവതത്തിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ചൈതന്യ ചരിതാമൃതം. ഇതെല്ലാം നമുക്ക് മനസ്സിലാവും. ഈ ഭഗവത്ഗീത ഒരു കവിയോ ഒരു നോവലിസ്റ്റോ ഒന്നും എഴുതിയതല്ല. ഇത് ഭഗവാൻ പറഞ്ഞതാണ്. അത് ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ആ ഭഗവത് പരമ്പരയിൽ കൂടി മനസ്സിലാക്കിയാലേ ഭഗവാൻ പറഞ്ഞ അതേ ജ്ഞാനം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അങ്ങനെ നമുക്ക് അജ്ഞാനത്തിൽ നിന്ന് മോചിതനാകാൻ കഴിയും. അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർലബ്ധ ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹ കർഷേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പോ ഇവിടെ എന്താണ് പറയുന്നത്? എന്റെ ഇല്യൂഷൻ എല്ലാം മാറി എന്നാണ് പറയുന്നത്. എന്റെ സംശയരഹിതനാണ്. ഇപ്പൊ എനിക്ക് സംശയം എല്ലാം മാറി. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ്. അപ്പോ ഈ ഒരു ശ്ലോകം ശരിക്കും മായാവാദത്തിന് എതിരായിട്ട് ഉള്ള ഒരു വാക്കുകളാണ് ഇതിൽ പറയുന്നത്. മായാവാദികൾ എന്താ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ, അവര് പറയുന്നത് നമ്മളുടെ ഈ വ്യാമോഹം, നമ്മളുടെ ഇല്യൂഷൻ, അതാണ് വ്യാമോഹം. വ്യാമോഹം എല്ലാം മാറിക്കഴിഞ്ഞാൽ നമ്മൾ ദൈവമായി മാറും എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ അർജുനൻ എന്താണ് പറയുന്നത്? എന്റെ വ്യാമോഹം മാറി ഞാൻ അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നു. അതായത് ഞാൻ അങ്ങയുടെ ദാസനാണ്. നമുക്ക് ഒരിക്കലും ദൈവമാകാൻ സാധിക്കില്ല. ദൈവം ഒന്നേ ഉള്ളൂ. നമ്മളെല്ലാരും ഭഗവാന്റെ ദാസന്മാരാണ്. ഭഗവത് സേവനം ചെയ്യുന്ന സേവകർ മാത്രമാണ്. മായാവാദികളാണ് പറയുന്നത് നമ്മളെല്ലാം ദൈവമാണ്. നമുക്ക് ഒരിക്കലും ദൈവമാകാൻ സാധിക്കില്ല. ദൈവത്തിന്റെ അംശം മാത്രമാണ്. അംശത്തിന് ഒരിക്കലും ഒരു ഫുള്ളായിട്ട് ആവാൻ സാധിക്കില്ല. അപ്പോ നമ്മൾ ഭഗവാന്റെ ദാസ്യനാണ്. അതാണ് ഈ ഒരു ശ്ലോകം ഇവിടെ എടുത്തു പറയുന്നത്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാവുകയാണ്. അപ്പൊ അർജുനൻ ഇവിടെ ഒരു ശിഷ്യനായിട്ട് തന്നെയാണ്. തന്റെ ഗുരു പറഞ്ഞത് കേൾക്കുന്ന ശിഷ്യൻ ആ ആജ്ഞ അനുസരിക്കുകയാണ്. അപ്പൊ അർജുനന്റെ വ്യാമോഹം എല്ലാം തീർന്നു. ബുദ്ധിയെല്ലാം തിരിച്ചു കിട്ടി. അർജുനൻ എന്താണ് ചെയ്യുന്നത്? യുദ്ധം ചെയ്യാൻ റെഡിയാവുകയാണ്. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ കണ്ട ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു. രാജാവേ, അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു. വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അപ്പൊ ആരാണ് സഞ്ജയൻ? സഞ്ജയൻ ആരാണ്? ധൃതരാഷ്ട്രയുടെ മന്ത്രി. വ്യാസമഹർഷിയുടെ മകൻ. വ്യാസമുനിയുടെ മകനല്ല, വ്യാസമഹർഷിയുടെ ശിഷ്യനാണ്. ശിഷ്യൻ. വ്യാസമഹർഷിയുടെ ശിഷ്യൻ ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ്. അപ്പൊ വ്യാസദേവന്റെ കാരുണ്യം കൊണ്ട് ധൃതരാഷ്ട്രയുടെ അടുത്തിരിക്കുകയാണ്. കുരുക്ഷേത്ര ഭൂമിയിലല്ല സഞ്ജയൻ എല്ലാം കാണാൻ സാധിക്കുന്നു. അപ്പൊ ഈ ഭഗവത്ഗീത എല്ലാം കേട്ടപ്പോ സഞ്ജയൻ മാറി. സഞ്ജയൻ പറയുകയാണ്, എനിക്കിതെല്ലാം കണ്ടപ്പോ എനിക്ക് രോമാഞ്ചം വരുന്നു. ഞാൻ എനിക്ക് ആനന്ദ പുളകിതനാകുന്നു. ഭഗവാന്റെ ആ രൂപം, ഭഗവാന്റെ ആ സംവാദം, കൃഷ്ണാർജുനന്റെ സംവാദം, ഇതെല്ലാം കണ്ട് വിസ്മയം തോന്നുന്നു, സന്തോഷം തോന്നുന്നു. പക്ഷെ ധൃതരാഷ്ട്രന് വല്ല മാറ്റം ഉണ്ടോ? ധൃതരാഷ്ട്രൻ പുറമേയും അന്ധനാണ്, ഉള്ളിലും അന്ധനാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും ധൃതരാഷ്ട്രർക്ക് ഒരു മാറ്റവും ഇല്ല. ഇതാണ് അവസാനത്തെ ശ്ലോകം. ഈ അവസാന ശ്ലോകം യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതി ധ്രുവാ നീതിർമതിർമമ. എല്ലാരും ചൊല്ലിക്കോളൂ ഈ ശ്ലോകം. അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ.
എത്ര യോഗേശ്വര യോഗേശ്വര കൃഷ്ണ ധനുർധരഃ തത്ര വിജയോ ഹരേ കൃഷ്ണ. അപ്പൊ എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. എവിടെ ഭഗവാനുണ്ടോ, എവിടെ അർജുനനുണ്ടോ, വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയായിരിക്കും ഐശ്വര്യവും വിജയവും അസാധാരണമായ ശക്തിയും നീതിയും ഉള്ളത് എന്ന് ഇവിടെ ആരാണ് ഇത് പറയുന്നത്? ഈ ശ്ലോകം ആരാ പറയുന്നത്? സഞ്ജയൻ. സഞ്ജയൻ പറയുകയാണ്. അപ്പൊ സഞ്ജയൻ അവസാനം പ്രഡിക്ഷൻ പറഞ്ഞു ധൃതരാഷ്ട്രർക്ക്. ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ് വിജയം സുനിശ്ചിതമാണ് പാണ്ഡവർക്ക്. അവിടെ കൃഷ്ണനും അർജുനനും ഉണ്ട്. അവിടെയായിരിക്കും ഐശ്വര്യവും വിജയവും അസാധാരണമായ ശക്തിയും നീതിയും. അപ്പൊ നമുക്കെല്ലാം എന്ത് പ്രശ്നമുണ്ടായാലും ഈ ഭഗവത്ഗീതയുടെ താളുകൾ ഒന്ന് മറിച്ചു നോക്കൂ. വീണ്ടും വീണ്ടും നമ്മൾ ഇത് വായിക്കൂ. നമുക്ക് തിരിച്ച് നമ്മളുടെ ആ ഒരു ഡിറ്റർമിനേഷൻ നമുക്ക് കിട്ടുകയാണ്. അങ്ങനെ നമുക്ക് ഭക്തിയുത സേവനത്തിൽ നമുക്ക് ഉയരാൻ സാധിക്കും. തത്ര ശ്രീ എന്ന് പറഞ്ഞാലാണ് ഐശ്വര്യം. വിജയ എന്ന് പറഞ്ഞാൽ വിജയം. പുതിർ വിജയബുധിർ. ധ്രുവ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നീതി. ഭൂതിർ എന്ന് പറഞ്ഞാൽ അസാധാരണ ശക്തി. ഭൂതിർ. ശ്രീ, വിജയ, ഭൂതിർ, നീതി. അപ്പൊ അതാണ് ഐശ്വര്യം, വിജയം, അസാധാരണ ശക്തി, നീതി. ഈ 4 കാര്യങ്ങൾ എവിടെയേ ഉള്ളൂ? കൃഷ്ണാർജുനന്മാര് ആ ഒരു സംവാദം നടക്കുകയാണ്. അവിടെ അവര് രണ്ടുപേരും ഉള്ളിടത്തേ ഉള്ളൂ എന്നാണ് സഞ്ജയൻ പറയുന്നത്. അപ്പോ ഇതിനകത്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഭഗവത്ഗീതയിൽ ശാശ്വതമായ പരിഹാരമുണ്ട്. നമുക്ക് ക്രോധം നിയന്ത്രിക്കണോ? ഈ ശ്ലോകങ്ങൾ നോക്കിയാൽ മതി. അധ്യായം 2, 5, 16 ശ്ലോകം. പ്രിയപ്പെട്ടവരുടെ മരണം സംഭവിക്കുമ്പോൾ അധ്യായം 2 ശ്ലോകം നോക്കൂ. ആരും മരിക്കുന്നില്ല, നമ്മൾ ആത്മാവല്ലേ, അത് അടുത്ത ശരീരത്തിൽ പോവുകയാണ്. വിവേചനം അനുഭവപ്പെടുന്നോ? നമ്മൾ ഈ ശ്ലോകങ്ങൾ നോക്കാം. പാപിയാണെന്ന ചിന്ത, നമ്മൾ എന്തേലും പാപം ചെയ്താൽ അങ്ങനെ ചിന്തിക്കേണ്ട. നമ്മുടെ എല്ലാ പ്രശ്നവും ഏകാന്തത അനുഭവിക്കുമ്പോൾ, അലസത വരുമ്പോൾ, അഹങ്കാരം വരുമ്പോൾ, ശാന്തി ആഗ്രഹിക്കുന്നു, പ്രലോഭനങ്ങളിൽ ഏർപ്പെടുമ്പോൾ, അതുപോലെ കാമം, പ്രതീക്ഷ നഷ്ടപ്പെടുക, ആശയക്കുഴപ്പം, അസൂയയെ കൈകാര്യം ചെയ്യാൻ പ്രചോദനം ലഭിക്കാൻ, വിഷാദം വരുമ്പോൾ, ഭയം, മറവി, അത്യാഗ്രഹം, ക്ഷമ അഭ്യസിക്കൽ, എല്ലാത്തിനും ഉത്തരം നമ്മുടെ ഈ ഭഗവത്ഗീതയിലുണ്ട്. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കുന്നതിലും നല്ലത് അവരുടെ ഉപദേശങ്ങൾ അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് വരെ നമുക്ക് തരാൻ പറ്റൂ. എന്നാൽ അഗാധമായ ജന്മജന്മാന്തരമുള്ള ആ ഒരു സൊല്യൂഷൻ ഈ പുസ്തകത്തിൽ മാത്രമേ ഉള്ളൂ. ഇതിന്റെ താളുകൾ മറിക്കുക, നമ്മളുടെ എല്ലാ പ്രശ്നവും നീങ്ങും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ മാതാജി. നമ്മൾ ഒരു യജ്ഞമാണ് ഇപ്പോ തീർന്നത്. 18 ദിവസം അല്ല അല്ലേ, നമ്മൾ 20 ദിവസത്തോളം എടുത്തു ആ ഒരു യജ്ഞം കംപ്ലീറ്റ് ചെയ്യാൻ. എല്ലാരും ഭഗവാനെ ആ ഒരു ഭക്തിയുത സേവനം തുടരുക, നാമം ജപിക്കുക. ഇതുവരെ ജപിച്ചു തുടങ്ങാത്തവർ തീർച്ചയായിട്ടും നാമം ജപിക്കുക. നാമജപം കൊണ്ട് നമുക്ക് വലിയ മാറ്റമായിരിക്കും സംഭവിക്കുക. നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ ഞാന് ഇവിടെ നമ്മുടെ ക്ലാസ്സിന് ആദ്യം തന്നെ ഭഗവാനോട് നന്ദി പറയുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ്. പിന്നെ എന്നെ വിശ്വസിച്ച് എന്നെ ഇത് ഏൽപ്പിച്ച അമ്മിണി മാതാജി, എനിക്കിത് പറ്റുമെന്ന് പറഞ്ഞ ഐശ്വര്യ മാതാജി, ധനരാജ് പ്രഭു, എല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ ശ്യാമള മാതാജി, സുവർണപ്രഭ മാതാജി, ഇവർ രണ്ടുപേരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. ശ്യാമള മാതാജി ആദ്യമേ എല്ലാ ദിവസവും ഉത്സാഹത്തോടു കൂടി വരുന്നുണ്ടായിരുന്നു. സുവർണപ്രഭ മാതാജി ഉണ്ട്. താങ്ക് യു. ഹരേ മാതാജിയുടെ ക്ലാസ് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. മാതാജി, ഞങ്ങളും നിങ്ങളെ മാതാജി. ആ വിനോദിനി മാതാജി, ഇപ്പോഴാണ് മാതാജി ഒന്ന് കാണാൻ സാധിച്ചത്. മാതാജിയുടെ ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ. അതെ കേട്ടോ, മാതാജിനെ കാണണോന്ന് വിചാരിച്ചിരിക്കുന്നു. കണ്ടോളൂ.